നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഒന്നായി ഒരു ശാന്തി മന്ത്രം ചൊല്ലിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കാം. സഹനാവവതു. ഓം സഹനാവവതു സഹനൗ ഭുനക്തോ സഹവീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തോ മാ വിദ്വേഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപരാം. ഹോം അദ്വൈതാശ്രമത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് പട്ടണത്തിൽ ഇങ്ങനെയൊരു ധർമ്മ പ്രഭാഷണ പരമ്പര 1996 മുതലാണ് നമ്മൾ ആരംഭിച്ചത്. ഒരു വർഷം നിശ്ചയിച്ച സമയത്ത് ചെറിയൊരു മുടക്കം വന്നു, സമയക്രമമൊന്ന് മാറ്റി. നമ്മൾ ആരംഭിച്ചിരുന്നത് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര പരിസരത്ത് ആയിരുന്നു. പിന്നീട് ഈയൊരു മൈതാനത്തിലേക്ക് അത് മാറ്റി. ഇവിടെ ആയിട്ട് തന്നെ 10-20 വർഷങ്ങളായി. ആരംഭത്തിൽ നമ്മൾ വ്യത്യസ്തങ്ങളായ പല വിഷയങ്ങളെയുമാണ് വിചാരത്തിന് വെച്ചിരുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഇത് ഭഗവത്ഗീത പഠനം സംശയ നിവാരണം എന്ന നിലയ്ക്കാക്കി മാറ്റി. അങ്ങനെ ക്രമമായി 1-ാം അധ്യായം, 2-ോ 3-ോ പ്രാവശ്യമായിട്ട് 2-ാം അധ്യായം, 3-ാം അധ്യായം പൂർത്തിയാക്കി. 4-ാം അധ്യായത്തിൻ്റെ കുറേ ശ്ലോകങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നുള്ളതാണ് ഈ പ്രാവശ്യം നമ്മൾ ആരംഭിക്കുന്നത്. ഇതുപോലുള്ളൊരു പ്രഭാഷണ പരമ്പരയിൽ തുടർച്ചയായ വിഷയം വയ്ക്കുന്നതിൽ ഒരനൌചിത്യമുണ്ട്. കാരണം എല്ലാ പ്രാവശ്യവും പങ്കെടുക്കുന്നവർ തുടർച്ചയായി വരുന്നവരായിക്കൊള്ളണം എന്നില്ല. അതിന് പരമാവധി നമ്മൾ വഴി കണ്ടെത്തുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ലഭിക്കാനുള്ള സംവിധാനമുണ്ട്. അതാണ് അതിനുള്ള സമാധാനം. ഏതായാലും ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകവും ഓരോ ശ്ലോകാർത്ഥം പോലും സൂക്ഷ്മമായി ചിന്തിക്കുകയാണെങ്കിൽ വ്യക്തമായ ഒരർത്ഥബോധം നമുക്ക് നൽകും. അതുകൊണ്ട് തുടർച്ചയായി പഠിക്കുന്നവർ അതിൽ പങ്കെടുത്ത് തുടർച്ചയായി പഠിക്കുക,
നടുക്കുന്ന് കയറിയിട്ടുള്ളവർ അതിന് ശേഷമുള്ളത് പഠിക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം. വണ്ടി അങ്ങനെ പോവുകയാണ്. വഴിയിൽ നിന്ന് ചില സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ കയറും, ചിലരിറങ്ങും, പിന്നെയും ചിലർ കയറും, ചിലരിറങ്ങും, അതങ്ങനെ പോവും. അതുപോലെ ഈ ഗീതാ വണ്ടി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 7 ദിവസം വീതം പ്രതിവർഷം. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചത് 4:15 അടക്കമുള്ള ഭാഗമാണ്. ആവർത്തിക്കുകയാണ്, ആ ഭാഗം റെക്കോർഡ് ചെയ്തത് ഇവിടെ ഉണ്ട്. പഠിക്കണം എന്നുള്ളവർക്കൊക്കെ അത് കേട്ട് പഠിക്കാം. ഇവിടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു സൂചന എന്ന രീതിയിൽ ഒരെത്തി നോട്ടം ഇതുവരെ കഴിഞ്ഞ ഭാഗത്തിലേക്ക് നമുക്ക് ചെയ്യാം. ഭഗവത്ഗീത മഹാഭാരത യുദ്ധമധ്യത്തിലാണ് ഉപദേശിക്കപ്പെട്ടതെന്ന് നമുക്കൊക്കെ അറിയാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 26 വർഷങ്ങൾക്ക് ശേഷമാണ്, ചില വിദ്വാൻമാരുടെ അഭിപ്രായത്തിൽ 36 വർഷം, ഈ പ്രാവശ്യത്തെ കലിയുഗം ആരംഭിക്കുന്നത്. ഇത് കലിവർഷം, യുഗാബ്ദം 5121. അപ്പോൾ 5147 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടത്. ഇത്രയും സനാതനധർമ്മ ചരിത്രത്തിൽ അത് വലിയ പ്രാചീനമായ കാലമൊന്നുമല്ല. എങ്കിലും ഇന്നത്തെ ഒരു ലോക ചിന്തയെ സ്വീകരിച്ച് നിരൂപണം ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു കാലയളവിൽ 5147 കൊല്ലങ്ങൾക്ക് മുമ്പ് നൽകപ്പെട്ടൊരു ഉപദേശം, എന്തിനാണത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്? അതിനെന്ത് പ്രസക്തിയാണ് ഈ കാലഘട്ടത്തിലുള്ളത്? സംശയം വരാം. മറുപടി, മനുഷ്യൻ സമൂഹജീവിയായി നിലനിൽക്കുന്ന കാലത്തോളം, 1. 2, തൻ്റെ മുന്നിൽ വരുന്ന ഒന്നിലധികമായ സാധ്യതകളിൽ നിന്ന് ഒന്നിനെ തിരഞ്ഞെടുക്കാൻ മനുഷ്യൻ അധികാരമുള്ള കാലത്തോളം. ഇതേറ്റവും പ്രസക്തമാണ്, ഇതേറ്റവും പ്രധാനമാണ്, തിരഞ്ഞെടുക്കാനുള്ള അധികാരം. നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് 1000 പ്രാവശ്യം ചിന്തിക്കാം. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് അയ്യോ കഷ്ടമായില്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ് തിരഞ്ഞെടുപ്പുകൾ. താല്പര്യം, അനുനിമിഷം നമ്മുടെ മുമ്പിൽ ഒന്നിലധികം സാധ്യതകൾ വന്നു ചേരുകയാണ്. ഈ ഒന്നിലധികം സാധ്യതകളിൽ നിന്ന് ഒന്നിനെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കും. എന്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവി. അപ്പം നമ്മുടെ ഭാവിയെ നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കലുകളിലൂടെ. ശ്രദ്ധിക്കുക, ഈ ഒരു കഴിവ് മനുഷ്യനുള്ള കാലത്തോളം ഭഗവത്ഗീത ഉപദേശം പ്രസക്തമാണ്. കാരണം, തൻ്റെ മുന്നിൽ വന്ന ഒന്നിലധികമായ സാധ്യതകളിൽ നിന്നൊന്നിനെ തിരഞ്ഞെടുക്കുന്നതിൽ അർജുനൻ അസമർത്ഥനായ ഒരു സാഹചര്യം.
ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, രണ്ട് ധർമ്മശാസ്ത്രങ്ങൾ വിരുദ്ധങ്ങളായി വന്നപ്പോൾ എന്താണ് നിർണയിക്കേണ്ടതെന്നറിയാതെ ഉഴറിയ അർജുനൻ, ശ്രദ്ധിക്കുക, ധർമ്മശാസ്ത്രം ഒന്ന് പറയുന്നു ആതതായിയെ കാണുന്നെടുത്തുനിന്ന് കൊല്ലേണ്ടത് ക്ഷത്രിയൻ്റെ കർത്തവ്യമാണ്. ആ നിലയ്ക്ക് ധാർത്തരാഷ്ട്രന്മാരെ നിശ്ചയമായും കൊന്നിരിക്കണം. മറ്റൊരു ധർമ്മശാസ്ത്രം പറയുന്നു പാപികളിൽ വെച്ച് മഹാപാപിയാണ് കുലത്തെ നശിപ്പിക്കുന്നവൻ. അങ്ങനെ വരുമ്പോൾ താൻ മഹാപാപിയായി തീരുമല്ലോ. ഈ രണ്ട് ധർമ്മശാസ്ത്രങ്ങളുടെ വൈരുദ്ധ്യത്തിന് മധ്യേ ധർമ്മസമൂഢനായി തീർന്ന അർജുനൻ, ഈ അർജുനൻ നമ്മുടെയൊക്കെ പ്രതിനിധിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിദിനം നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണിത്. സ്വന്തം കർത്തവ്യത്തെ നിർണയിക്കാൻ സാധിക്കായിക, ധർമ്മസമൂഢത. ചെയ്യേണ്ടത് എന്തെന്നറിയാം, പക്ഷേ പല സമ്മർദ്ദങ്ങളും അതിൽ നിന്ന് നമ്മളെ തടയുന്നു. ചെയ്യരുതാത്തത് എന്തെന്നറിയാം, പക്ഷേ പല പ്രലോഭനങ്ങളും നമ്മളെ അതിലേക്ക് മാടി വിളിക്കുന്നു. ഈയൊരു പ്രായോഗിക പ്രതിസന്ധി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം വരുന്നതാണ്. ഇതായിരുന്നു അർജുനൻ്റെ പ്രതിസന്ധി. ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ട അർജുനൻ അവിടെ ഏറ്റവും ശ്രേഷ്ഠമായ കർത്തവ്യം ചെയ്തു, അറിവുള്ള ഗുരുനാഥനെ പ്രാപിച്ചു. ധർമ്മസമൂഢതയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഗുരുപ്രാപ്തി മാത്രമാണ് മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് ഗുരുനാഥനെ പ്രാപിച്ചു. ആ ഗുരുനാഥനെ പ്രാപിച്ച അർജുനൻ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന് പറഞ്ഞു, ഞാൻ അജ്ഞാനമാകുന്ന ദോഷം കൊണ്ട് മറയ്ക്കപ്പെട്ട സ്വഭാവത്തോടു കൂടിയവനാണ്. രണ്ട്, ധർമ്മസമൂഢ ചിത്തനാണ്. വളരെ ശ്രദ്ധിക്കണം, ഗീത പഠിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണിത്. ഞാൻ അജ്ഞാനത്താൽ മറയ്ക്കപ്പെട്ട സ്വഭാവത്തോടു കൂടിയവനാണ്. രണ്ട്, ഞാൻ ധർമ്മസമൂഢ ചിത്തനാണ്. അങ്ങനെയുള്ള എനിക്ക് എന്താണ് കർത്തവ്യമെന്ന്, ശ്രേയസ്സിൻ്റെ മാർഗമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് പറഞ്ഞു തരണമേ. ഈ പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ കാൽക്കൽ വീണു. ഈ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഭഗവാൻ മോക്ഷശാസ്ത്രവും ധർമ്മശാസ്ത്രവും ചേർന്ന ഗീതോപദേശം ചെയ്യുന്നത്. എന്തുകൊണ്ട് മോക്ഷശാസ്ത്രം ഉപദേശിച്ചു എന്ന് ചോദിച്ചാൽ, കാർപ്പണ്യദോഷോപഹത സ്വഭാവനാണ് ഞാൻ, അജ്ഞാനമാകുന്ന ദോഷം കൊണ്ട് മറയ്ക്കപ്പെട്ട സ്വഭാവത്തോടു കൂടിയവനാണ് ഞാൻ. അതിന് പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, ആത്മജ്ഞാനം. രണ്ടാമത്തെ പ്രശ്നം, ധർമ്മസമൂഢ ചിത്തനാണ് ഞാൻ, അതിനുള്ള പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, ധർമ്മോപദേശം. അതുകൊണ്ട് ഭഗവാൻ മോക്ഷ ധർമ്മ ശാസ്ത്രങ്ങളെ സംഗ്രഹിച്ച് ഗീതയിലൂടെ പകർന്നു നൽകി. അതിൻ്റെ ആരംഭത്തിൽ ആത്മജ്ഞാനം മാത്രമാണ് സർവ സംസാര ക്ലേശങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നത് എന്നുള്ളതുകൊണ്ട് അർജുനൻ ആരംഭത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. അഥവാ ഗീത പഠിച്ചു തുടങ്ങുന്ന നമുക്ക് തുടക്കത്തിൽ മനസ്സിലായില്ലെങ്കിൽ പോലും പ്രശ്നമില്ല എന്ന നിലയ്ക്ക് വേദാന്തത്തിൻ്റെ സാര സർവസ്വം ഉപദേശിച്ചു. രണ്ടാം അധ്യായം 11 ശ്ലോകം മുതൽ ഏറെക്കുറെ 25 ശ്ലോകം വരെ, വേണമെങ്കിൽ പറയാം 30 ശ്ലോകം വരെ. ഇതാണ് ഗീതോപദേശത്തിൻ്റെ താത്പര്യം, വേദാന്ത സാരം. എന്താണ് അവിടെ ഉപദേശിക്കപ്പെട്ടത്?
ആത്മാവ് ഏകമാണ്, അദ്വിതീയമാണ്, ജന്മമരണരഹിതമാണ്, കേവല സത്യമാണ്. അവിടെ ജീവൻ, ജഗത്ത്, ഈശ്വരൻ എന്ന ഭേദങ്ങളൊന്നും പരമാർത്ഥമല്ല. പരമാർത്ഥത്തിൽ സത്യം ഏകമാണ്, അദ്വിതീയമാണ്. ഈ ഏകവും അദ്വിതീയവുമായ സത്യത്തെ സാക്ഷാത്കരിച്ചാൽ പിന്നെ ഒരാൾക്ക് ദുഃഖം ഉണ്ടാവില്ല. ദുഃഖനിവൃത്തിയാകുന്ന മോക്ഷത്തിലേക്ക് അയാൾ ഉയരുന്നു. ഇതാണ് ആ ഉപദേശത്തിൻ്റെ സാരം. ഇത്രയും ഉപദേശിച്ച് കഴിഞ്ഞിട്ട് ഭഗവാൻ അർജുനനെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അർജുനൻ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഭഗവാന് മനസ്സിലായി. അതുകൊണ്ട് ലളിതമായി ഈ പരമമായ ആത്മോപദേശത്തിൻ്റെ തലത്തിലേക്ക് എങ്ങനെ സാധകൻ എത്തിച്ചേരാം എന്നുള്ള മാർഗം ഉപദേശിക്കുന്നു. ശ്രദ്ധിക്കുക, ആ മാർഗോപദേശം പരമമായ ആദ്യം ഉപദേശിച്ച സാഖ്യം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കപ്പെടുന്നു. ഇതാണ് ഗീതോപദേശത്തിൻ്റെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഘടന. ഇത് രണ്ടാം അധ്യായം 54 ശ്ലോകം വരെ വരും. ഇവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ ഇനി അർജുനൻ്റെ സംശയങ്ങളും അതിന് ഭഗവാൻ നൽകുന്ന മറുപടികളുമാണ്. ഗീതോപദേശം രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ സംശയ നിവാരണങ്ങളാണ്. അപ്പോൾ അർജുനന് സംശയം വന്നു, ഭഗവാനെ, അങ്ങീ പറഞ്ഞ ആത്മവിജ്ഞാനത്തിൽ കഴിയുന്ന ഒരു മഹാപുരുഷൻ്റെ ലക്ഷണം എന്താണ്, അയാൾ എങ്ങനെ ഇരിക്കും, അയാൾ എങ്ങനെ വ്യവഹരിക്കും എന്നൊക്കെ. അതിന് മറുപടി പറഞ്ഞു ഭഗവാൻ. ആ പറയുന്ന കൂട്ടത്തിൽ ഭഗവത് ഉപദേശത്തിൻ്റെ മധ്യേ ആവർത്തിച്ച് രണ്ട് വിഷയങ്ങൾ ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ട്. ഒന്ന്, സർവത്തിലും ഏകത്വദർശിയായ ആത്മവിജ്ഞാനിയെ സംബന്ധിച്ച്. ആവർത്തിക്കട്ടെ, ആത്മാവ് ഏകമാണ്, അദ്വിതീയമാണെന്നും ജീവൻ, ജഗത്ത്, ഈശ്വരൻ തുടങ്ങിയ വ്യത്യാസങ്ങളൊന്നും പരമാർത്ഥത്തിലില്ലെന്നും പരമാർത്ഥത്തിൽ സത്യം ഏകമാണെന്നും സാക്ഷാത്കരിച്ചിരിക്കുന്ന വിദ്വാനെ സംബന്ധിച്ച് ഈ ലോകത്തിൽ അഥവാ വേദവിഹിതമായിട്ട് ഒരു കർമ്മവും ചെയ്യേണ്ടതില്ല, അയാൾക്കൊന്നും നേടാനുമില്ല, നഷ്ടപ്പെടാനും ഇല്ല. അതുകൊണ്ട് അയാൾക്ക് ലൗകികമായോ വൈദികമായോ ഒന്നും തന്നെ കർത്തവ്യമായിട്ടില്ല. ഇതാണ് ഒരു ഭാഗം. മറ്റൊരു ഭാഗം, ഇത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ബഹുഭൂരിപക്ഷം വരുന്ന അനേക ലക്ഷത്തിൽ ഒന്നേ കാണൂ നേരത്തെ പറഞ്ഞ കർമ്മത്തെ അതിക്രമിച്ച വിജ്ഞാനി, മറ്റെല്ലാവരെ സംബന്ധിച്ചും അവനവന് വിഹിതമായ കർമ്മങ്ങളെ ചെയ്യണം, കർമ്മം ചെയ്തേ മതിയാവൂ, ആ കർമ്മം അവനവൻ്റെ കർത്തവ്യമാണ്. ആ കർത്തവ്യം എങ്ങനെ ചെയ്യണം? ദ്വന്ദ്വങ്ങളാൽ ബാധിക്കപ്പെടാതെ തൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുക. നമ്മളൊക്കെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണോ, എല്ലാവരും എന്തെങ്കിലും കർമ്മം ചെയ്യുന്നവരാ, ഏതാണോ നമ്മുടെ മേഖല അതിൽ പരമാവധി പ്രവർത്തിക്കുക, അത്രേ നമുക്ക് കഴിയൂ എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഫലം എന്തോ ആവട്ടെ, കാരണം കർമ്മത്തിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ, ഫലത്തിൽ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് പരമാവധി തൻ്റെ എല്ലാ പ്രകാരം ശക്തിയും സമാഹരിച്ച് കർമ്മം ചെയ്യുക, അതിൻ്റെ ഫലത്താൽ ബാധിക്കപ്പെടാതിരിക്കുക. ഇങ്ങനെ ദ്വന്ദ്വാതീതനായി കർമ്മം ചെയ്യുന്നതാണ് യോഗം, കർമ്മയോഗം. അതുകൊണ്ട് നീ കർമ്മയോഗം അനുഷ്ഠിക്കൂ, ആവർത്തിച്ച് ഉപദേശിച്ചു. ശ്രദ്ധിക്കുക, ആ സമയത്ത്
ആ ദേശത്തിൽ അർജുനൻ്റെ കർത്തവ്യം യുദ്ധമായതുകൊണ്ട് ഭഗവാൻ ആവർത്തിച്ച് അർജുനനോട് യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത്. നീ യുദ്ധം ചെയ്യൂ, നീ യുദ്ധം ചെയ്യൂ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് കേട്ട സമയത്ത് അർജുനനുള്ളിൽ സന്ദേഹം വരികയാണ്. ഭഗവാൻ എല്ലാ കർമ്മങ്ങൾക്കും ഉപരിയുള്ള ആത്മജ്ഞാന മഹിമയെ പറയുന്നു. അതേസമയത്ത് എന്നോട് ഘോരമായ കർമ്മം ചെയ്യാൻ നിർദ്ദേശിക്കുന്നു യുദ്ധം. ഇതെന്തുകൊണ്ട് ഇങ്ങനെ? ഞാൻ തീർത്തും ശിഷ്യഭാവത്തിൽ ഭഗവാനിൽ സമർപ്പിച്ചാളല്ലേ. യച്ഛ്രേയസ്യാത് നിശ്ചിതം ബ്രൂഹി തന്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനിൽ സമർപ്പിച്ച എന്നോട് ഒന്നുകിൽ ആത്മജ്ഞാന മഹിമ ഉപദേശിച്ചിട്ട് ആ ആത്മജ്ഞാന മാർഗത്തിൽ പോകാൻ ആഹ്വാനം ചെയ്യണം ഭഗവാൻ, അല്ലെങ്കിൽ കർമ്മമഹിമ ഉപദേശിച്ചിട്ട് കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കണം ഭഗവാൻ. ഇത് ചെയ്തത് ആത്മജ്ഞാന മഹിമ പറയുക, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇതെങ്ങനെയാ ഒരു സുഖമുണ്ടോ? സംശയമായി. ഈ സംശയമാണ് അർജുനൻ ഭഗവാന്റെ മുമ്പിൽ വെക്കുന്നത്. ഇതെന്താ ഭഗവാനെ ഇങ്ങനെ, അങ്ങ് ജ്ഞാനമഹിമ പറയുന്നു, എന്നെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇതിന് മറുപടിയായിട്ട് വേദത്തിൻ്റെ പരമ താല്പര്യത്തെ മൂന്നാം അധ്യായത്തിൽ സംഗ്രഹിച്ച് ഭഗവാൻ ഉപദേശിക്കുകയാണ്. അതായത് ആത്മവിജ്ഞാനിക്ക് കർത്തവ്യ കർമ്മങ്ങളില്ല, പക്ഷേ ശരീരത്തോട് ഞാനെന്ന താതാത്മ്യം, ചെയ്യുന്ന കർമ്മങ്ങളിൽ എൻ്റെ എന്ന താതാത്മ്യമുള്ള കാലത്തോളം ഒരാൾ കർമ്മം ചെയ്തേ മതിയാവൂ. അതുകൊണ്ടാണ് അർജുന നിന്നെ ഞാൻ സ്വധർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ സംശയം വീണ്ടും വരികയാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ ജനങ്ങളും സ്വധർമ്മം ആചരിക്കാത്തത്? എന്തുകൊണ്ട് സ്വധർമ്മത്തെ വെടിഞ്ഞ് ജീവിക്കുന്നു ജനങ്ങൾ? അതിന് ഭഗവാൻ മറുപടി പറഞ്ഞു, അത് നമ്മുടെയൊക്കെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ കാമവാസനകളെ കൊണ്ടാണ്. അതുകൊണ്ട് ഈ കാമത്തെ എങ്ങനെ ജയിക്കണം എന്നൊക്കെ ഉപദേശിച്ചു. വാസ്തവത്തിൽ 2-3 അധ്യായങ്ങളിലൂടെ ഗീതോപദേശം കഴിഞ്ഞു. അപ്പോൾ ഭഗവാൻ ഉപസംഹരിച്ചു, അർജുന ഞാനിപ്പം നിനക്ക് പറഞ്ഞു തന്ന ഈ അറിവുണ്ടല്ലോ, ഇത് പുതിയതൊന്നുമല്ല, ഇത് പണ്ട് ഞാൻ വിവസ്വാന് ഉപദേശിച്ചതാണ്, വിവസ്വാൻ മനുവിന് ഉപദേശിച്ചതാണ്, മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചതാണ്. അങ്ങനെ പരമ്പരാപ്രാപ്തമായ ഈ അറിവ് രാജർഷിമാർക്കിടയ്ക്ക് വളരെ പ്രചരിതമായിരുന്നു, പക്ഷേ കാലക്രമേണ നഷ്ടമായിപ്പോയി. അതാണ് ഞാൻ നിനക്ക് വീണ്ടും ഉപദേശിച്ചത്. അപ്പോൾ അർജുനന് സംശയമായി, ഭഗവാൻ ശരിക്ക് നിർത്തിയതാ ഉപദേശം? കാരണം ഉപദേശത്തിൻ്റെ മഹിമ പറയുക ഒന്നുകിൽ ആരംഭത്തിലാണ് അല്ലെങ്കിൽ അവസാനത്തിലാണ്. ഇത് അവസാന കഴിഞ്ഞു, അവിടെ നീ പോയി പണിയെടുത്തോ, നിൻ്റെ യുദ്ധം ചെയ്തോ എന്നാണ് ഭഗവാൻ്റെ ഉപദേശത്തിൻ്റെ താല്പര്യം. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് അർജുനൻ ചോദിച്ചു, ഇതെങ്ങനെയാ ഭഗവാനെ, ഇപ്പോഴുള്ള അങ്ങ് പണ്ടുണ്ടായിരുന്ന ആൾക്ക് ഉപദേശിച്ചു എന്ന് ഞാനെങ്ങനെ മനസ്സിലാക്കണം? ആ യുക്തിക്ക് നിരക്കുമോ? ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് ഭഗവാൻ അവതാര തത്വത്തെ പറഞ്ഞു. ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന അവതാരഭാവങ്ങളെ, എന്നിട്ട് ആ ഒരു ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ടുള്ള ഭഗവത് അവതാര മഹിമയെ അറിയണം എന്നുപദേശിച്ചു. ആ അറിവിലേക്ക് ഉയർന്നാൽ ഈ സംസാരബന്ധത്തിൽ നിന്ന് മുക്തനാവാം എന്ന് ഭഗവാൻ ഉപദേശിച്ചു. അപ്പോൾ എങ്ങനെയുള്ളവരാണ് മുക്തരാകുന്നത്? അവിടെ പറഞ്ഞു, രാഗഭയ ക്രോധങ്ങൾ അടങ്ങിയവർ, എന്നെ തന്നെ ആശ്രയിച്ചവർ, തപസ്സുകൊണ്ട് പരിശുദ്ധരായവർ, അങ്ങനെ ആർക്കും ജീവിതത്തിൻ്റെ പരമലക്ഷ്യത്തെ പ്രാപിക്കാം. എന്ന് മാത്രമല്ല, ആര്
ഏത് ഭാവത്തിലാണോ എന്നെ സമീപിക്കുന്നത് ആ ഭാവത്തിൽ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഹേ പാർത്ഥ, എല്ലാ മനുഷ്യരും എൻ്റെ മാർഗത്തെ തന്നെയാണ് വ്യത്യസ്തമായ രീതിയിൽ പിന്തുടരുന്നത്. അപ്പോൾ സംശയം വന്നു, എന്തുകൊണ്ടെല്ലാവരും അങ്ങനെയാണെങ്കിൽ ഈശ്വരാരാധനാപരമായിട്ട് നീങ്ങുന്നില്ല? അപ്പോൾ മറുപടി പറഞ്ഞു, പല പല ആഗ്രഹങ്ങളോടുകൂടി താൽക്കാലിക കാര്യലാഭങ്ങൾക്ക് വേണ്ടി അതത് പ്രവർത്തന മണ്ഡലത്തിൽ മനുഷ്യർ വ്യാപരിക്കും. കാരണം മനുഷ്യൻ കർമാധികാരിയാണ്. എന്ത് കർമ്മമാണോ മനുഷ്യൻ ചെയ്യുന്നത് അതിനനുസരിച്ച് അവന് ഫലം വന്നു ചേരും. അപ്പോൾ സംശയം വന്നു, എങ്ങനെയാണ് മനുഷ്യൻ കർമ്മം ചെയ്യുന്നത്? അതിന് മറുപടി പറഞ്ഞു, മനുഷ്യൻ സത്വം, രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ ഘടനയോടുകൂടി വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഗുണഘടനയാണോ ഒരു മനുഷ്യനിലുള്ളത് അതിനനുസരിച്ചാണ് അവൻ സ്വാഭാവികമായി കർമ്മത്തിന് പ്രേരിതനാവുക. അങ്ങനെ ഗുണത്തിനും കർമ്മത്തിനുമനുസരിച്ച് മനുഷ്യർ പല വിഭാഗങ്ങളിൽ തിരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് വർണ്ണങ്ങൾ. ആ വർണ്ണങ്ങൾക്ക് അനുരൂപമായിട്ട് മനുഷ്യർ കർമ്മം ചെയ്യുന്നു എന്ന് ഉപദേശിച്ചു. ഇതൊക്കെ മനസ്സിലാക്കി പണ്ടേയുള്ള മുമുക്ഷുക്കൾ കർമ്മം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹേ അർജുന, നീയും കർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞ ഭാഗമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപസംഹരിച്ചത്. ആ ഭാഗം ഒന്നുകൂടി വായിച്ച് നമുക്ക് അത് വ്യാഖ്യാനിക്കില്ല, ഒന്നുകൂടി വായിച്ച് നമുക്ക് ഈ പ്രാവശ്യത്തെ ഭാഗത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ഭാഗം ഒന്നുകൂടി വായിക്കുകയാണ്. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. ചൊല്ലിക്കൂട. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ. ഇതിപ്പോൾ എല്ലാ പ്രാവശ്യവും ഒന്ന് തന്നെ പറയേണ്ടി വരുമല്ലോ. ഈ മുതലക്കുളം മൈതാനത്ത് ഇത്രായിരം ആൾക്കാർ ഇരുന്നിട്ട് ഇത്രയേ ശബ്ദമുള്ളൂന്ന് നാലാൾ കേട്ടാൽ അത് മഹാമോശാ. നമ്മളേതെങ്കിലും ഒരു ഹാളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ശബ്ദമില്ല വെച്ചാൽ കുഴപ്പമില്ല. ഈ മുതലക്കുളം മൈതാനത്ത് ഇത്രായിരം പേര് ഇരുന്നിട്ട് മോശമല്ലേ ശബ്ദമില്ല പറഞ്ഞാൽ? മൊത്തം കോഴിക്കോട്ടുകാർക്ക് തന്നെ മോശ. അതുകൊണ്ട് ഒന്ന് ചൊല്ലിയൊക്കെ നമുക്ക്. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. ഇപ്രകാരം മനസ്സിലാക്കിയിട്ടാണ് പണ്ട് പണ്ടേ മുമുക്ഷുക്കളാൽ കർമ്മം ചെയ്യപ്പെട്ടത്. എപ്രകാരം മനസ്സിലാക്കിയിട്ട്? എന്നെ കർമ്മങ്ങളൊന്നും ബന്ധിക്കുന്നില്ല. എന്തുകൊണ്ട്? എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമില്ല. അപ്പം ആർക്കാണോ കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ തൻ്റെ കർത്തവ്യമായിട്ട് കർമ്മം ചെയ്യുന്നത് അവൻ കർമ്മത്താൽ ബന്ധിക്കപ്പെടുകയില്ല. ഈ തിരിച്ചറിവോടുകൂടി പൂർവികന്മാരായ മുമുക്ഷുക്കൾ കർമ്മം ചെയ്തു. അതുകൊണ്ട് ഹേ അർജുന, നീയും കർമ്മം ചെയ്യൂ, നീയും നിന്റെ പണിയെടുക്കൂ. പൂർവികന്മാരാൽ ചെയ്തപ്പെട്ടതാണ് നമുക്ക് മാർഗം, മാർഗദർശനം. അപ്പം പൂർവികന്മാരാൽ ചെയ്യപ്പെട്ടത് മനസ്സിലാക്കി ഹേ അർജുന, നീയും നിന്റെ കർമ്മം ചെയ്യൂ എന്ന് നമ്മൾ ഓരോരുത്തരോടും പറയുക ഭഗവാൻ. തുടർച്ചയാണ് ഇന്ന് പഠിക്കേണ്ടത്, നോക്കൂ. അപ്പം കർമ്മം ചെയ്യാൻ പറഞ്ഞു, അവിടെയാണ് വലിയ പ്രശ്നം. എന്താ പ്രശ്നം? കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി
യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. നോക്കൂ, കിം കർമ്മ, എന്താണ് കർമ്മം? കിം അകർമ്മ, എന്താണ് അകർമ്മം? ഇതി, ഈ വിഷയത്തിൽ കവയഹ അപി മോഹിതാഹ, കവികൾ പോലും മോഹിതന്മാരാണ്, മോഹിക്കപ്പെട്ടവരാണ്. ഇതൊരു ഒരു ഒരു പരിചയം പറയുകയാണ് ഭഗവാൻ. ഇനി താൻ ഉപദേശിക്കാൻ പോകുന്ന അറിവിലേക്ക് നമ്മെ ആകർഷിക്കാൻ വേണ്ടി പറയുകയാണ്. വളരെ ദുർവിജ്ഞേയമായൊരു വിഷയമാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ, വളരെ ശ്രദ്ധിച്ചോളൂ എന്നർത്ഥം. കിം കർമ്മ, കിം അകർമ്മ, എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്ന വിഷയത്തിൽ കവികൾ പോലും മോഹിച്ചിരിക്കുകയാണ്. കവി എന്ന് പറഞ്ഞാൽ ക്രാന്തദർശി, കവി എന്ന് പറഞ്ഞാൽ വിജ്ഞാനി. ഇത് ക്രാന്തദർശി എന്ന് പറഞ്ഞാൽ എന്താ? ആക്രമിച്ച് കാണുന്നവൻ. ഇപ്പോഴുള്ളതിനെ നമ്മളൊക്കെ കാണുന്നു, ഇപ്പോഴുള്ളതിനെ നമ്മളൊക്കെ കേൾക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴുള്ളതിനെ നമ്മളൊക്കെ മണക്കുന്നു പറയാം. എന്നാൽ കാലദേശങ്ങളെ അതിക്രമിച്ച് ദീർഘവീക്ഷണത്തോടു കൂടി കാണുന്നവന് പറയുന്ന പേരാണ് ക്രാന്തദർശി എന്ന്. വരാൻ പോകുന്നതിനെ അഥവാ കാലപരിമിതിക്കപ്പുറത്ത് കാണുന്നവൻ, അറിയുന്നവൻ ആരോ അയാൾക്ക് പറയുന്ന പേരാണ് ക്രാന്തദർശി. കവികൾ ക്രാന്തദർശികളാണ്, അഥവാ ക്രാന്തദർശികളെയെ കവികളെന്ന് പറയൂ. അവൻ അവിടെ പോയി, അവളെ കണ്ടു, അവളവിടെ കാത്തിരുന്നു എന്ന് കുറേ വരി ഇങ്ങനെ നേരെ കുത്തനെ എഴുതി കഴിഞ്ഞാൽ കവിതയോ എഴുതുന്നവൻ കവിയോ ആകില്ല. മറിച്ച് ക്രാന്തദർശിത്വം ആരിലുണ്ടോ അയാൾ മാത്രമാണ് കവി. ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്വാൻമാർ, വിജ്ഞാനികൾ, കാലാതീത ജ്ഞാനത്തോടൊത്തവർ, അങ്ങനെയുള്ളവർക്ക് പോലും, കവയഹ അപി, കവിമാർ പോലും, കവികൾ പോലും അത്ര മോഹിതാഹ, ഈ വിഷയത്തിൽ വളരെ മോഹിതരാണ്. ഏത് വിഷയത്തിൽ? കിം കർമ്മ, കിം അകർമ്മ, എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്ന വിഷയത്തിൽ. ഇതിലിപ്പോൾ എന്താ അത്ര വിഷമമുള്ളത്? കർമ്മം കർമ്മം തന്നെ, കർമ്മമല്ലാത്തത് അകർമ്മം. അവിടെയാ പ്രശ്നം. കർമ്മമല്ലാത്തത് പുറമേന്ന് കാണുന്ന പോലെയല്ല. ഒരിക്കലോ ഒരു ഒരു സ്ഥലത്ത് പോയതാ, ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് പോയി. അപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മളെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി വിളിച്ചു. സന്തോഷം, വളരെ സന്തോഷം. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ഇങ്ങനെയൊരു ഒരു ഒരു സന്യാസിയെ ഭക്ഷണത്തിന് വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ചില പരിചിതരൊക്കെ അറിഞ്ഞിട്ട് വേറെ ചിലരൊക്കെ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. കുറച്ച് പേരുണ്ട് അവിടെ. അപ്പോൾ കുറച്ച് പേരൊത്തുകൂടുമ്പോൾ എന്തെങ്കിലും രണ്ട് വർത്തമാനം പറയുമല്ലോ, അല്ലാതെ പോവുക ഭക്ഷണം കഴിക്കാൻ പോരുക പറഞ്ഞാൽ ഒരു സുഖമില്ലല്ലോ. അങ്ങനെ ഈ വർത്തമാനം പറഞ്ഞപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, അവധൂത മഹാത്മാക്കളെ പറ്റിയായി സംഭാഷണം. അപ്പോൾ അവധൂത മഹാത്മാക്കളുടെ മഹിമയെക്കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ ചോദിച്ചു, അതിലെന്ത് മഹത്വാ സ്വാമി ഉള്ളത്, അവരൊക്കെ ഒരു പണിയും ചെയ്യാണ്ട് ഇരിക്കണവരല്ലേ, സ്വാമിജിയെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ വിശ്രമമില്ലാതെ. നോക്കണേ നോക്കണേ, അത് സ്വാമീൻ്റെ മുമ്പെന്ന് പറയണതാ, വേറെ ഉള്ളവരോട് പറയും കണ്ടോ പണിയെടുക്കാണ്ട് നടക്കണം കണ്ടോ എന്ന് ചോദിക്കും. ഒരു സെക്കൻഡ് വിശ്രമമില്ല, അത് നമുക്കേ അറിയുള്ളൂ. സമൂഹത്ത് പണിയെടുക്കണവർക്ക് ആർക്കും ഒരു സെക്കൻഡ് വിശ്രമമില്ല. ഏതായാലും ഇദ്ദേഹം പറഞ്ഞതാണ്, സ്വാമിജിയെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വേദശാസ്ത്രം വേദാന്തശാസ്ത്രമൊക്കെ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ നടക്കുകയല്ലേ, പണിയെടുക്കല്ലേ, അതൊക്കെ മഹത്വമുള്ളതാണ്. ഈ ഒന്നും ചെയ്യാണ്ടിരിക്കലിന് എന്ത് മഹത്വമുള്ളത്, വെറുതെ ഇരിക്കണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിരിക്കട്ടെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാ,
നിങ്ങൾക്ക് കഴിയുമോ ഒന്നും ചെയ്യാണ്ടിരിക്കാൻ? ഒരു 10 മിനിറ്റ് നേരം ഒന്നും ചെയ്യാണ്ടിരിക്കാൻ കഴിയുമോ? അയ്യോ, അതിനെന്താ സ്വാമി പണി? ചെയ്യാനല്ലേ പണി? ചെയ്യാനല്ല പണി, ചെയ്യാതിരിക്കാനാ പണി. ഇവിടെ പറയട്ടെ, അന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല, ഇവിടെ പറയട്ടെ, 5 മിനിറ്റ് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയുന്ന ആൾക്ക് ഈ ലോകത്തെ കീഴ്മേൽ മറിക്കാൻ പറ്റും. ആർക്കാ സംശയമുള്ളത്? ഉറപ്പിച്ച് പറയുന്നു, 5 മിനിറ്റ് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ കഴിയുമെങ്കിൽ അവന് ഈ ലോകത്തെ കീഴ്മേൽ മറിക്കാനുള്ള ശക്തി ഉണ്ടാവും. അത്ര എളുപ്പമല്ല ഒന്നും ചെയ്യാണ്ടിരിക്കല്. ഏതായാലും ഈ കക്ഷിക്ക് മനസ്സിലായില്ല. കക്ഷി പറഞ്ഞു, ഓ സാധിക്കുമല്ലോ സ്വാമി. ഞാൻ പറഞ്ഞു, നിങ്ങൾ 10 മിനിറ്റ് ഒഴിവാക്കി ഒരു 5 മിനിറ്റ് വെറുതെ ഇരുന്നാൽ മതി. ഓ, ഞാൻ ഇരുന്ന് കാണിച്ചു തരാം. ഉടനെ അയാൾ ഇതുപോലൊരു ഒരു കട്ടിലുണ്ട് അയാളുടെ ആ മുറിയിൽ, അതുപോലെ അങ്ങ് കയറിയിരുന്നു. അങ്ങ് കയറിയിരുന്ന് ആ കൈയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഒറ്റയിരുപ്പ കുറച്ചു നേരം ഇരുന്നു. ഒരു 6 മിനിറ്റ് ആയപ്പോൾ ഞാൻ വിളിച്ചു അയാളെ. അല്ല, 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ സ്വാമി കണ്ടില്ലേ ഞാൻ വെറുതെ ഇരുന്നത്? ഇല്ല, നിങ്ങളൊന്നും ചെയ്യാണ്ടിരുന്നിട്ടില്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിതാ ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പോകുന്നു. സ്വാമി ഇപ്പോൾ കാണും, സ്വാമി സമ്മതിക്കേണ്ടി വരും. ഇതാ ഞാൻ ഒന്നും ചെയ്യാണ്ട് 1.5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞു കിട്ടുവാ. 3/4 മിനിറ്റ് ഇരുന്നു ഞാൻ ഒന്നും ചെയ്യാണ്ട്, 1 മിനിറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞു. സ്വാമി കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 മിനിറ്റായി, 1.5 മിനിറ്റായി, ദാ 5 മിനിറ്റ് ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. എന്തെല്ലാം സങ്കല്പങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി, എന്തെല്ലാം ഓർമ്മകൾ ചിത്തം മനസ്സിലേക്ക് കൊണ്ടിട്ടു, എന്തെല്ലാം വിഷയങ്ങളെക്കുറിച്ച് ബുദ്ധി നിശ്ചയിച്ചു. സത്യം പറയൂ. അതുകൊണ്ട് 5 മിനിറ്റ് വെറുതെ ഇരിക്കുക എളുപ്പമല്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അത് അകർമ്മമാണെന്നാണ്. പക്ഷേ അതിനുള്ളിൽ കർമ്മം നിരന്തരം നടക്കുകയാണ്. നിരന്തരം പുറമെ കാണുന്നതല്ല. നമ്മൾ ജഡമെന്നോ സ്ഥാവരമെന്നോ മനസ്സിലാക്കുന്ന ഒരു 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 പലക കഷ്ണമോ ഒരു കല്ലിൻ കഷ്ണമോ എടുത്തു കൊണ്ടുവന്നാൽ അത് അചലമാണെന്നും അതൊരു കർമ്മവും അതിനുള്ളിൽ നടക്കുന്നില്ലെന്നും നമ്മൾ പറയുന്നു. പക്ഷേ അതുണ്ടാക്കപ്പെട്ടിട്ടുള്ള അതിസൂക്ഷ്മങ്ങളായ അണുകണങ്ങൾ, ആ അണുകണങ്ങളിൽ ഓരോന്നിലും ആണവിക കണങ്ങളുടെ നിരന്തരമായ ചലനം സംഭവിക്കുകയാണ്. നിരന്തരമായ ചലനം. അപ്പോൾ അത് ചലമാണോ അചലമാണോ? അവിടെ കർമ്മമുണ്ടോ കർമ്മം ഇല്ലേ? കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഹ. ഇനി വേറെയും വിഷയമുണ്ട്. ഒരാൾ വളരെയധികം കർമ്മമണ്ഡലത്തിൽ വ്യാപരിക്കുന്നതായിട്ട് നമ്മൾ കാണും. ഒരു നിമിഷം വിശ്രമമില്ലാതെ നിരന്തരമായ കർമ്മവ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണും. ആന്തരികമായി അയാൾ ഇരുത്തം വന്ന ആളാണെങ്കിൽ, ഭാഷ ശ്രദ്ധിക്കണേ, ഇരുത്തം വന്ന ആളാണെങ്കിൽ അയാൾ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. നമ്മളെ ദൃഷ്ടിയിൽ അയാൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. സ്വദൃഷ്ടിയ അയാൾ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഈ കർമ്മം പുറമേ കാണുന്നതാണോ? ചിന്തിക്കുക. ഇനി കർമ്മത്തിന് വേറൊരർത്ഥമുണ്ട്. കർത്തവ്യമാണ് കർമ്മം. കർത്തവ്യം. ഇപ്പം ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ഉഴറും കർത്തവ്യം എന്തെന്നറിയാതെ. എന്താണ് എൻ്റെ കർത്തവ്യം എന്ന് നിർണയിക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അപ്പോൾ ഒരു സന്ദർഭത്തിൽ
കർത്തവ്യമനുസരിച്ച് താൻ ചെയ്യേണ്ടുന്നതെന്ത്, ചെയ്യരുതാത്തത് എന്ത്, ചെയ്യായിക എന്ത് എന്ന് നിർണയിക്കുക എളുപ്പമല്ല. ഈ കർമ്മ വിഷയം വളരെ ഗഹനമാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, കിം കർമ്മ കിം അകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ. കവികൾ പോലും, ക്രാന്തദർശികൾ പോലും, സൂക്ഷ്മബുദ്ധികൾ പോലും മോഹിച്ചിരിക്കുകയാണ്. അവർക്ക് അറിയില്ല, മോഹിക്കുന്നു പറഞ്ഞാൽ തിരിച്ചറിവില്ല. മലയാളത്തിലെ മോഹമല്ലാട്ടോ, മലയാളത്തിൽ മോഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നുള്ളതിന് പറയാറുണ്ട്. എനിക്ക് അന്നവിടെ പോകാൻ മോഹമുണ്ട്, എനിക്ക് അയാളെ കാണാൻ മോഹമുണ്ട് എന്നൊക്കെ പറയാറുണ്ട് മലയാളത്തിൽ. സംസ്കൃതത്തിൽ അങ്ങനെ വയ്യ. സംസ്കൃതത്തിൽ മോഹം എന്ന് പറഞ്ഞാൽ തിരിച്ചറിവില്ലായ്മയാണ്. ശരി ഏത്, തെറ്റേത്, വേണ്ടതേത്, വേണ്ടാത്തതേത്, കർത്തവ്യം എന്ത്, അകർത്തവ്യം എന്ത്, ഈ തിരിച്ചറിവില്ലായ്മയ്ക്കാണ് മോഹം എന്ന് സംസ്കൃതത്തിൽ പറയുന്നത്. ശ്രദ്ധിക്കുക, മലയാളത്തിലതല്ല. അപ്പോൾ കവയോപ്യ അത്ര മോഹിതാഹ, കവികൾ പോലും ഇവിടെ മോഹിതന്മാരാണ്. അതുകൊണ്ട് തത്തേ കർമ്മ പ്രഭക്ഷ്യാമി. ഹേ അർജുന, നിനക്ക് ഞാൻ കർമ്മത്തെ പറഞ്ഞു തരാം, എന്താണ് കർമ്മമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ശ്ലോകം അധികം വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, അടുത്ത ശ്ലോകത്തിലേക്കുള്ള പരിചയപ്പെടുത്തൽ മാത്രമാണിത്. ആ, എന്തിനാ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്? നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാ. നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഉപദേശിക്കാൻ പോകുന്ന വിഷയത്തെ ഗൗരവമാർന്ന് പരിചയപ്പെടുത്തുന്നത്. ശ്രദ്ധിക്കുക. അതുകൊണ്ട് തത്തേ കർമ്മ പ്രവക്ഷ്യാമി, തേ നിന്നോട്, നിനക്ക് തത്കർമ്മ, ആ കർമ്മം എന്തെന്ന് പ്രവക്ഷ്യാമി, ഞാൻ പറഞ്ഞു തരുന്നു. ഞാനിതാ പറഞ്ഞു തരുന്നു എന്താണ് കർമ്മം എന്ന്, ഞാൻ പറഞ്ഞു തരാം. എന്തിനാ പറഞ്ഞു തരുന്നത് ഭഗവാനെ? വിദ്വാൻമാർക്ക് പോലും സംശയമുള്ള വിഷയമായതുകൊണ്ട്. എളുപ്പമുള്ള വിഷയമാണെന്ന് വെച്ചാൽ ഭഗവാൻ ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അത് ശ്രദ്ധിക്കണേ, നമ്മൾ ഓരോ വിഷയത്തെയും ഗൗരവത്തോടുകൂടി സമീപിച്ച് സൂക്ഷ്മമായി അറിഞ്ഞ് അറിയിക്കാൻ കഴിവുള്ളവരോട് അത്തരം സൂക്ഷ്മങ്ങളായ വിഷയങ്ങളാണ് അന്വേഷിക്കേണ്ടത്. സ്ഥൂലമായി തന്നെ ഒരാളിൽ നിന്ന് ലഭിക്കാവുന്ന ഒരു മറുപടി സൂക്ഷ്മമായി നമുക്ക് തരാൻ കഴിവുള്ള ആളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതെപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ സമയം നഷ്ടപ്പെടുക നമ്മുടെ ഒക്കെ ചെയ്യുക. അതുകൊണ്ട് ഇത് സൂക്ഷ്മ വിഷയമായതുകൊണ്ടും വിദ്വാൻമാർക്ക് പോലും ഈ വിഷയത്തിൽ സന്ദേഹമുള്ളതുകൊണ്ടും ഞാൻ അർജുന നിനക്ക് പറഞ്ഞു തരികയാണ്. ഇനി പറയുക, എടോ വളരെ വിഷമം പിടിച്ച വിഷയാട്ടുവോ, എന്നൊക്കെ വിദ്വാൻമാർക്ക് പോലും സംശയമുള്ള വിഷയമാ, അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, പക്ഷേ ഇത് അറിഞ്ഞിട്ട് ഒരു ഗുണമില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കാനിരിക്കുവോ? ഇപ്പം ഇവിടെ പറയുകയാണ്, ദാ ഭഗവത്ഗീത 4-ാം അധ്യായം ചിദാനന്ദപുര സ്വാമി ഇതാ വ്യാഖ്യാനിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് പേര് വന്നു, അവരോട് പറയുക, നിങ്ങളൊക്കെ വന്ന നന്നായി, പക്ഷെ ഇത് കേട്ടിട്ട് ഒരു ഗുണമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ കണ്ണൊക്കെ പൂട്ടി തുറക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ മൈക്ക് ഓപ്പറേറ്റർ ഉണ്ടായി എന്ന് വരും, വേറെ ആരും ഉണ്ടാവില്ല. ഒക്കെ എണീറ്റ് പോകും, കാരണം ഒരു പ്രയോജനമില്ലാത്തൊരു കാര്യത്തിന് നമുക്ക് സമയം ചിലവാക്കാനുണ്ടോ? അപ്പോൾ ഈ കേൾക്കുന്ന അറിവ് ഇത് കേട്ട് പഠിച്ചാൽ എത്ര ഗുണമുണ്ടോ അത് പറയണം. വലിയ ഗുണമുണ്ട് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് പറയുകയാണ്, യത് ജ്ഞാത്വാ, ഞാൻ പറയാൻ പോണത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ജ്ഞാത്വാ മനസ്സിലാക്കിയാൽ. ഇപ്പം ഞാൻ പറയാൻ പോവാണ്, കേട്ടോളൂട്ടോ, പറയാൻ പോവാണ്. ഇത് മനസ്സിലാക്കിയാൽ എന്താ ഗുണം? മനസ്സിലാക്കണമെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കണമല്ലോ, ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാനീ പറയാൻ പോണത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയാൽ മോക്ഷ്യസേ അശുഭാത്, അശുഭത്തിൽ നിന്ന് നീ മുക്തനാകും. ഈ അശുഭം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഈ സംസാരം തന്നെയാ, ഈ കഷ്ടപ്പാട് തന്നെയാ. ആയിരക്കണക്കിന് വൃത്തികളോട് താതാത്മ്യപ്പെട്ട് നിത്യവും ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാ അശുഭം. നമ്മളൊക്കെ ഓരോ ദിവസവും എത്ര പ്രാവശ്യം ജനിക്കണം മരിക്കണമുണ്ട് ഒരു ദിവസം?
ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ വൃത്തിയും നമ്മളിൽ ഉദിക്കുമ്പോൾ, ഓരോ പുതിയ ചിന്തയും നമ്മളിൽ വരുമ്പോൾ, ആ ചിന്തയോട് താദാത്മ്യപ്പെടുമ്പോൾ നമുക്കൊക്കെ ഓരോ പുതിയ ജന്മമാണ്. അങ്ങനെ എന്തൊക്കെ ക്ലേശങ്ങളിൽ ദ്വന്ദ്വങ്ങളിലാണ് നമ്മൾ അകപ്പെട്ടിട്ടുള്ളത്. ഈ ജനിച്ചു മരിച്ചു പോകുന്ന ഈ സംസാര ക്ലേശങ്ങളെ തന്നെയാണ് അശുഭ ശബ്ദം കൊണ്ട് പറഞ്ഞത്. നമുക്ക് ലളിതമായൊരു ഭാഷ പറയാം, അത് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ദുഃഖം, സർവ ദുഃഖങ്ങളിൽ നിന്നുമുള്ള മോചനം. അപ്പം നമ്മുടെ ഋഷീശ്വരന്മാർ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി പറഞ്ഞത് മോക്ഷത്തെയാണ്. പരമപുരുഷാർത്ഥമായിട്ട് ഋഷീശ്വരന്മാർ നമുക്ക് ഉപദേശിച്ചു തന്നത് മോക്ഷമാണ്. എന്താകുന്നു മോക്ഷം? മോക്ഷം സർവ ദുഃഖങ്ങളിൽ നിന്നുമുള്ള ആത്യന്തിക നിവൃത്തിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ മോക്ഷം എന്ന് പറഞ്ഞാൽ ഏതോ ലോകാന്തരത്തിൽ പോവലല്ല. സ്വർഗത്ത് പോവുക, വൈകുണ്ഠത്ത് പോവുക, കൈലാസത്ത് പോവുക, ഇതൊന്നുമല്ല മോക്ഷം. മോക്ഷം ദുഃഖനിവൃത്തിയാണ്. ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നുമുള്ള ആത്യന്തികമായ നിവൃത്തിക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ ദുഃഖങ്ങളോടുള്ള താദാത്മ്യമാണ് അശുഭം. ശ്രദ്ധിക്കുക, ഈ അശുഭത്തിൽ നിന്നോ സകല ദുഃഖങ്ങളിൽ നിന്നും നീ മുക്തനാകുന്നു ഈ അറിവ് നേടിയാൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രദ്ധയെ ഭഗവാൻ ആകർഷിച്ചു താൻ ഉപദേശിക്കാൻ പോകുന്നതിലേക്ക്. അങ്ങനെ നമ്മുടെ ശ്രദ്ധയെ ആകർഷിച്ചിട്ട് എന്താ പറയണത് നോക്കൂ. ഒന്നുകൂടി ഇതറിയണോട്ടോ എന്ന് പ്രേരിപ്പിക്കുക. അത്രയും മഹത്വപൂർണമായ വിഷയമാണ് പറയാൻ പോണത്. അതുകൊണ്ട് ആദ്യം നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നു. ആകർഷിച്ചു കഴിഞ്ഞിട്ട് ഒന്നും കൂടി നീ ഇതറിയണോട്ടോ, അറിഞ്ഞേ മതിയാവൂ എന്ന് പറഞ്ഞു തരിക. അതെങ്ങനെ നോക്കൂ. കർമ്മണോ ഹ്യപി ബോധവ്യം, ബോധവ്യം ച വികർമ്മണഃ, അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മണോ ഹ്യപി ബോധവ്യം. അത് നേരത്തെ ശബ്ദമല്ലല്ലോ, അപ്പോ നേരത്തെ ചൊല്ലിയ ശബ്ദമല്ലേ? അപ്പോ കുറച്ച് കുറഞ്ഞു, അല്ല കേൾവി കുറഞ്ഞതോന്നറിയില്ല, മോശമാണ് അങ്ങനെയായാലോ. അത് അതേ, ആ നല്ല ശബ്ദത്തിൽ നല്ല ഉശിരോട് കൂടി ചൊല്ലിയ ഒരു സുഖ. അപ്പൊ നോക്കൂ. കർമ്മണോ ഹ്യപി ബോധവ്യം, ബോധവ്യം ച വികർമ്മണഃ, അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മണോ ഹ്യപി ബോധവ്യം, കർമ്മത്തിൻ്റേത് അറിയേണ്ടതാകുന്നു. അപ്പം അവിടെ എന്തോ ഒരു പോരായ്മയുണ്ട് ആ വാക്യത്തിന്. കർമ്മത്തിൻ്റേത് അറിയേണ്ടതാകുന്നു. അപ്പം നമ്മൾ കൂട്ടിച്ചേർക്കും അവിടെ, കർമ്മത്തിൻ്റെ തത്വത്തെ അറിയേണ്ടതാകുന്നു, അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ രഹസ്യത്തെ അറിയേണ്ടതാകുന്നു എന്ന് നമ്മൾ കൂട്ടിച്ചേർക്കണം. ബോധവ്യം ച വികർമ്മണഃ, വികർമ്മത്തിൻ്റെ തത്വത്തെ അഥവാ രഹസ്യത്തെ അറിയേണ്ടതാകുന്നു. അകർമ്മണശ്ച ബോധവ്യം, അകർമ്മത്തിൻ്റെ തത്വത്തെ അറിയേണ്ടതാകുന്നു. അപ്പം നേരത്തെ ഭഗവാൻ പറഞ്ഞത് കർമ്മം അകർമ്മം എന്നീ രണ്ട് ശബ്ദങ്ങളാണ്. ഇപ്പോൾ ഒരു ശബ്ദം കൂടി കൂട്ടി, കർമ്മം വികർമ്മം അകർമ്മം. അപ്പം ഈ മൂന്നിൻ്റെയും തത്വം അറിയേണ്ടതാകുന്നു, ഈ മൂന്നിനെയും കുറിച്ച് നീ അറിയണം എന്ന് നമ്മളോട് പറയുകയാണ്.
എന്തിനാ ഇതൊക്കെ അറിയുന്നത്? ആ ഒരു വലിയ തത്വമുണ്ട്, അത് പറഞ്ഞുതരാം. ഗഹന കർമ്മണോ ഗതി, കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്. പുറമേ നിന്ന് നോക്കുന്നതൊന്നുമല്ല കർമ്മത്തിൻ്റെ ഗതി. കർമ്മത്തിൻ്റെ ഗതി പുറമേ നിന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല, വളരെ സൂക്ഷ്മമാണ്. നോക്കൂ, അപ്പം ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മത്തിൻ്റെയും വികർമ്മത്തിൻ്റെയും അകർമ്മത്തിൻ്റെയും തത്വങ്ങളെ അറിയണം എന്നാണ്. നമുക്ക് സാമാന്യമായിട്ട് പറയാം, ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ അത് കർമ്മം, ചെയ്യരുതാത്തത് ചെയ്യുമ്പോൾ അത് വികർമ്മം. ചെയ്യാതിരിക്കുമ്പോൾ അത് അകർമ്മം. ഇങ്ങനെ നമുക്ക് തിരിക്കാം. പലപ്പോഴും നമ്മൾ അരുതാത്ത കർമ്മം എന്നൊക്കെ പറയാറുണ്ട്. അരുതാത്ത കർമ്മം എന്ന് പറയേണ്ട ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, വികർമ്മം. വികർമ്മം, ഇത്രയും പദസമ്പത്ത് നമുക്കുണ്ടാവുമ്പോൾ എന്തിനാ നമ്മളിങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയുന്നത്? എത്ര സമ്പന്നരാ നമ്മൾ, വലിയ മുതലാളിമാരല്ലേ നമ്മൾ? ഒന്നാലോചിച്ച് നോക്കൂ. അതെ, ഈ സമ്പന്നമായ ഭാഷയെങ്കിലും നമ്മളൊന്നറിയണ്ടേ, സംസ്കൃതത്തെ? എത്ര സമ്പന്നാന്നാലോചിച്ച് നോക്കൂ. ഇപ്പം കഴിഞ്ഞ ദിവസം എന്തോ ഒരു ചർച്ച നടക്കുകയാണ്, ഇന്നലെ തന്നെ ഒരു സ്ഥലത്ത് ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഉപനിഷത്തിലെ ഒരു വാക്യം ചർച്ച ചെയ്യുന്ന സമയത്ത് ജായ എന്ന് പറയേണ്ടി വന്നു. ജായ, അപ്പം ജായ എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, എന്താ ഈ ജായ സ്വാമി, ചായ ഒക്കെ കേട്ടിട്ടുണ്ട്, ജായ എന്താണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു വൈഫ്, ജായയുടെ അർത്ഥം വൈഫാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, അപ്പോൾ എന്തിനാ സ്വാമി വൈഫ് എന്ന് പറഞ്ഞത്, ഭാര്യ എന്ന് പറഞ്ഞാൽ പോരെ? പോരാ, ഭാര്യ എന്ന് പറഞ്ഞാലും വൈഫാണ്, ജായ എന്ന് പറഞ്ഞാലും വൈഫാണ്, സഹധർമ്മിണി എന്ന് പറഞ്ഞാലും വൈഫാണ്, പത്നി എന്ന് പറഞ്ഞാലും വൈഫാണ്, ദാരം എന്ന് പറഞ്ഞാലും വൈഫാണ്. ഇനിയും വൈഫിന് എത്ര വാക്കുകളുണ്ട് സംസ്കൃതത്തിൽ, ഓരോന്ന് പറയുമ്പോൾ ഓരോരർത്ഥാ. ഒരു സുഖമില്ലാത്ത വാക്കാണ് ഭാര്യ എന്നുള്ളത്, ഒരു സുഖമില്ലാട്ടുവാ ഭാര്യ, അത് തീരെ നല്ല വാക്കല്ല. അത് ഭരിക്കപ്പെടുന്നവൾ, ആരാ ഭാര്യ എന്നൊക്കെ വീട്ടിൽ പോയി നോക്കിയാലല്ലേ അറിയുള്ളൂ അല്ലേ? ആരാ ഭാര്യ, ആരാ ഭർത്താവ് എന്നൊക്കെ പുറമേ നിന്ന് ആർക്കപ്പം അറിയുക? ഭാര്യ പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളാ, അതൊരു സുഖമുള്ള ശബ്ദമല്ലാട്ടുവോ ഇല്ലേ? ഭരിക്കുന്നവൻ, ഓ, ഒരു ഭരിക്കുന്നവനും ഒരു ഭരിക്കപ്പെടുന്നവളും, അതൊരു സുഖമില്ല. നല്ല വാക്ക് പത്നി, പത്നി എന്ന് പറഞ്ഞാൽ നല്ല വാക്കാ, പത്നി പതി നല്ല വാക്കാ. മഹത്തായ ഒരു ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് സഞ്ചരിക്കുന്നവരാണ് പതിയും പത്നിയും. പത്തിൽ ഗതൗ എന്നുള്ള ധാതുവിൽ നിന്നാണ് പതി പത്നി ശബ്ദം ഉണ്ടാവുന്നത്. അപ്പം ഗമിക്കുന്നവർ, ഒന്നിച്ച് ഗമിക്കുന്നവർ. സഹധർമ്മി സഹധർമ്മിണി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നിച്ച് ധർമ്മം ആചരിക്കുന്നവർ. ഇപ്പം കുറേയും കൂടി ഉയർന്ന അർത്ഥമായി, ഒന്നിച്ച് ധർമ്മം ആചരിക്കുന്നവർ. ജായ എന്ന് പറഞ്ഞാൽ തനിക്കായിട്ട് സന്താനത്തെ പ്രസവിക്കുന്നവൾ, പുത്രനെയോ പുത്രിയെയോ നപുംസകത്തെയോ പ്രസവിക്കുന്നവളാണ് ജായ, അതും പത്നി തന്നെയാണ്. ദാരം എന്ന് പറഞ്ഞാൽ തുളയ്ക്കുന്നവളാന്നാണോ തോന്നണത്, ഇങ്ങനെ തുളക്കി, അതിനെ പറയേണ്ടല്ലോ എന്താന്നുള്ളത്, അതിനെപ്പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട തൽക്കാലം. ദാരം, അതൊരു സുഖമില്ല, അതിരിക്കട്ടെ. പക്ഷെ ഇംഗ്ലീഷിൽ ഇതൊക്കെ വൈഫാ, ഇതെല്ലാം വൈഫാ. സൂചിപ്പിച്ചത് ഇത്ര സമ്പന്നമായൊരു ഭാഷ ഉണ്ടായിരിക്കെ അതിൻ്റെ മഹത്വം നമ്മൾ അറിയണ്ടേ, നമ്മൾ പഠിക്കണ്ടേ സംസ്കൃതത്തിൻ്റെ മഹത്വം, സന്ദർഭത്തിനനുസരിച്ച് പ്രയോഗിക്കാനുള്ള വാക്കുകൾ, വിശിഷ്ടങ്ങളായ അർത്ഥങ്ങളെ ദ്യോതിപ്പിക്കുന്ന വാക്കുകൾ. എത്ര സമ്പന്നരാ നമ്മൾ, എന്നിട്ട് ഈ സമ്പന്നതയെ നമ്മൾ മനസ്സിലാക്കാതെ, അതിലഭിമാനിക്കാതെ, അതിനെ വളർത്താതെ, എന്തൊരു കഷ്ട. ശരി, അതിനെക്കുറിച്ച് അധികം പറയണില്ല. എന്തായാലും ഇവിടെ പറഞ്ഞത് കർമ്മം വികർമ്മം അകർമ്മം, കർമ്മം ചെയ്യേണ്ടത്, വികർമ്മം ചെയ്യരുതാത്തത്, അകർമ്മം ചെയ്യായിക്ക.
ഇത് മൂന്നും അറിയണം. ഇത് മൂന്നും ഇപ്പം ഇത്ര അറിയാൻ മാത്രമൊക്കെ ഉണ്ടോ? കാരണം ചെയ്യേണ്ടത് കർമ്മം, ചെയ്യരുതാത്തത് ചെയ്താൽ വികർമ്മം. എളുപ്പമല്ലേ? അല്ല, എളുപ്പമല്ല. കാരണം ഒരു സന്ദർഭത്തിൽ കർമ്മം മറ്റൊരു സന്ദർഭത്തിൽ വികർമ്മമാകും. ഒരാളെ സംബന്ധിച്ച് കർമ്മം മറ്റൊരാളെ സംബന്ധിച്ച് വികർമ്മമാകും. ഒരു ദേശത്തിൽ കർമ്മം മറ്റൊരു ദേശത്തിൽ വികർമ്മമാവും. ഇപ്പം ദേശം, കാലം എന്നിവയ്ക്കനുസരിച്ചും വ്യക്തിക്കനുസരിച്ചും ഒക്കെ കർമ്മ വികർമ്മങ്ങൾ മാറും. ഒരാൾക്ക് അരുതാത്തത് മറ്റൊരാൾക്ക് വേണ്ടതായിരിക്കും, ഒരാൾക്ക് വേണ്ടത് മറ്റൊരാൾക്ക് അരുതാത്തതായിരിക്കും. അപ്പോൾ കർമ്മ വികർമ്മങ്ങൾ ഭിന്നങ്ങളാണ്. ഇതുപോലെ തന്നെ ചെയ്യായിക്ക എന്നത് പുറമെ നമ്മൾ ചെയ്യായികയാണെന്ന് മനസ്സിലാക്കുന്നിടത്ത് നിരന്തരമായ ചെയ്തികളായിരിക്കും. ഇനി പുറമെ ചെയ്തികളുടെ മധ്യത്തിലാണെങ്കിലും ഒന്നും ചെയ്യാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഇതൊന്നും പുറമെ കാണുന്ന പോലെയല്ല അർജുന എന്ന് പറഞ്ഞിട്ട് പറയാണ്, കർമ്മണോ ഹ്യപി ബോധവ്യം, ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം. അതുകൊണ്ട് ഗഹനാ കർമ്മണോ ഗതി, കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കണം. വ്യക്തമാണല്ലോ? നമ്മൾ ഒന്നിച്ച് പോകുന്നുണ്ടല്ലോ. ഒരാളിങ്ങനെ പറയുകയും വേറെയുള്ളവർ പോവാതിരിക്കുകയല്ലോ, കൂടെ പോകണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒരു കഷ്ണം കടലാസിൽ കുറിച്ച് വയ്ക്കുക, എന്നിട്ട് തരിക. അറിയുന്നതാണെങ്കിൽ പറയുക. ഇനി ഈ വിഷയം അല്ലെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. നമ്മൾ ഈ പ്രഭാഷണ പരമ്പരയ്ക്ക് തുല്യ പ്രാധാന്യമാണ് വിഷയാവതരണത്തിനും സംശയ നിവാരണത്തിനും കൽപ്പിക്കുന്നത്. തുല്യ പ്രാധാന്യ. അതുകൊണ്ട് തന്നെ സമയവും തുല്യമായിരിക്കണം എന്നാണ് നിർണയിക്കുന്നത്. അത്ര പ്രാധാന്യം സംശയ നിവാരണത്തിന് വേണം. കാരണം പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ സംശയ നിവാരണത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെ എന്തുണ്ടെങ്കിലും ചോദിക്കാം, എന്തിനും മറുപടിയില്ല. അറിയുന്നതാണെങ്കിൽ മാത്രമേ മറുപടി പറയുള്ളൂ. അയച്ചിട്ട് ചോദിക്കാൻ മടിക്കണ്ട, ചോദിക്കൽ ചോദിക്കാം, അറിയുന്ന പറയും. ഏതായാലും ഇങ്ങനെ താൻ ഉപദേശിക്കാൻ പോകുന്ന കർമ്മവിഷയത്തെ പരിചയപ്പെടുത്തിയിട്ടും ആ ജ്ഞാനത്തിൻ്റെ മഹത്വം പറഞ്ഞിട്ടും പറയുകയാണ് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു ശ്ലോകം. നോക്കൂ, കർമ്മണ്യ കർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃത്സ്ന കർമ്മകൃത്. കർമ്മണ്യ കർമ്മ യ പശ്യേത് അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്ത കൃത്സ്ന കർമ്മകൃത്. ഇത് വായിക്കുമ്പോൾ ഓർമ്മ കുറേ വർഷം മുന്നിലേക്ക് പോവുകയാണ്. ഒരു 10-32 വർഷം, 31-ലധികം വർഷം മുമ്പിലേക്ക്. അന്ന് നമ്മൾ സന്യാസ ദീക്ഷ സ്വീകരിച്ചിട്ടില്ല. ഇങ്ങനെ കറങ്ങുക, അങ്ങനെ കറങ്ങി കറങ്ങി ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തിയ സന്ദർഭം. എന്തെല്ലാം ബഹളങ്ങളാണ് അവിടെ, എത്ര പ്ലാറ്റ്ഫോമുകളാണ്. വണ്ടി വരുന്നു പോന്നു. അന്ന് കൂക്കി വിളിക്കണ വണ്ടിയുണ്ട്, ഡീസൽ വണ്ടിയുണ്ട്, രണ്ടുമുണ്ട്. എത്ര ബഹളങ്ങൾ! അതിൻ്റെ കൂടെ ചായ കച്ചവടക്കാർ, കടലക്കച്ചവടക്കാർ, യാത്രക്കാർ, ബഹളം തന്നെ സങ്കല്പിക്കാൻ പറ്റാത്തതായ ബഹളം. ഏകദേശം 5-ാമത്തെ 6-ാമത്തെ പ്ലാറ്റ്ഫോം
അവിടെ ഒരു സിമെൻ്റ് ബെഞ്ചിൽ ഒരു മഹാൻ ഇരിക്കുന്നുണ്ട്. ആരെന്നറിയില്ല, കാഷായ വസ്ത്രമാണ്. അദ്ദേഹത്തിൻ്റെ മുഖം, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ, അദ്ദേഹത്തിൻ്റെ ഭാവം ഏതോ ഗിരിഗുഹയിൽ അത്യന്തം ഏകാന്തമായൊരു സ്ഥാനത്തിൽ ധ്യാനമഗ്നനായിരിക്കുന്ന ഒരു മുഖഭാവം. അറിയാതെ ഒരു കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ അങ്ങോട്ട് ആകർഷിക്കപ്പെട്ടു. ഒന്നും ചോദിച്ചില്ല, അവിടെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. അങ്ങനെ നമസ്കരിച്ച് എഴുന്നേറ്റപ്പോൾ വളരെ മന്ദമായ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു, കർമ്മണി അകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്ത കൃത്സ്ന കർമ്മകൃത്. പിന്നെ ഒരക്ഷരവുമില്ല, പിന്നെ ഒന്നുമില്ല, പിന്നെ അതേപോലെ നോക്കിയിരിക്കുക. ഇപ്പറഞ്ഞ ആളാണെന്നോ അതിൻ്റെ തുടർച്ച പറയണമെന്നോ ഒരു സങ്കല്പവും ഇല്ല. അല്ല, അതിന് തുടർച്ച വേണ്ടല്ലോ അല്ലേ? ഒന്നുകൂടി അതവിടെ നമസ്കരിച്ചു. സത്യസന്ധമായി പറഞ്ഞാൽ അന്നത്തെ ഒരു അവസ്ഥയിൽ സൂചിപ്പിച്ചല്ലോ, സന്യാസദീക്ഷ പോലും സ്വീകരിച്ചിട്ടില്ല, ഇങ്ങനെ സത്യാന്വേഷണമായിട്ട് കറങ്ങുക. അന്ന് കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേനോടാ. അങ്ങനെ അതെ, ഇന്ത്യൻ റെയിൽവേനോട് വലിയ കടപ്പെട്ടിരിക്കുക. അങ്ങനെ കടപ്പെട്ട് സഞ്ചരിക്കുന്ന കാലമാണ്. ആ സന്ദർഭത്തിൽ അന്നത്തെ ആ ചെറുപ്പത്തിൽ, അന്ന് യുവാവാണ്, ബാക്കി കൂടി തുടർച്ച കുറച്ച് പ്രതീക്ഷിച്ചു. സത്യസന്ധമായി പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ബാക്കി പറയേയിരിക്കും. ഏയ്, ഒന്നുമില്ല, ഒരക്ഷരമില്ല. ഒന്ന് ചിന്തിക്കൂ, കർമ്മത്തിൻ്റെ മധ്യത്തിൽ അകർമ്മത്തെ ആര് കാണുന്നുവോ, അകർമ്മത്തിൻ്റെ മധ്യത്തിൽ കർമ്മത്തെ ആര് കാണുന്നുവോ, അവനാണ് മനുഷ്യന്മാരിൽ വെച്ച് ബുദ്ധിമാൻ, അവനാണ് യുക്തൻ. യുക്തൻ സമാഹിതൻ, ചേർന്നവൻ. അവൻ കൃത്സ്ന കർമ്മകൃത്താണ്. കൃത്സ്ന കർമ്മകൃത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളെയും, ചെയ്യാനുള്ള എല്ലാ കർമ്മങ്ങളെയും ചെയ്തവൻ, കൃതകൃത്യൻ. ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല, ഇനി ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, എല്ലാം ചെയ്തു കഴിഞ്ഞു. കൃതാർത്ഥൻ. നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ഇത് ചെയ്തു അത് ചെയ്തു, ഇനിയിപ്പോൾ അത് ചെയ്യണം, ഇനിയിപ്പോൾ അത് ചെയ്യണം, അങ്ങനെ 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 കർമ്മതന്ത്രത്തിൽ കുട്ടിങ്ങി കിടക്കുക. അത് കൃതാർത്ഥന, കൃത്സ്ന കർമ്മകൃത്, ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്തു കഴിഞ്ഞു. യുക്തന, സമാഹിതൻ, നല്ല അടക്കം വന്നവൻ, ശാന്തൻ എന്ന് പറയാം. അവനാണ് മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിമാൻ. സ ബുദ്ധിമാൻ മനുഷ്യേഷു, സ യുക്ത മനുഷ്യേഷു, സ കൃത്സ്ന കർമ്മകൃത മനുഷ്യേഷു. ആര് ആരാണോ കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നത്, അവൻ. ഈ ഭാഗം നമുക്ക് അല്പം കൂടി വിചാരം ചെയ്യണം. അത് നാളെ കൃത്യസമയത്തിനാവട്ടെ, കൃത്യസമയത്തിന് ഒത്തുചേർന്ന് വിചാരം ചെയ്യാം. സംഭോജ്യ സ്വാമിജി, സാദര നമസ്കാരം. അങ്ങയുടെ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്ന ഇന്ന് ലോക യുവജന ദിനമായ സ്വാമി വിവേകാനന്ദ ജയന്തി ആണല്ലോ. ലോകം മുഴുവൻ സ്വാമിജിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഇക്കാലത്ത് നമ്മുടെ ഭാരതത്തിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ
വിവേകാനന്ദ സ്വാമിയുടെ വാക്കുകൾ സഫലമാക്കുന്ന പ്രവർത്തനങ്ങളാണോ നടത്തുന്നത് എന്ന് സംശയിക്കുന്നു. അങ്ങയുടെ അഭിപ്രായവും വിവേകാനന്ദ വാണി സഫലമാക്കാൻ യുവജനങ്ങൾ എന്ത് ചെയ്യണമെന്ന നിർദ്ദേശവും കിട്ടിയാൽ നന്നായിരുന്നു. ഇവിടെ കോഴിക്കോട് പട്ടണത്തിൽ ഈ ധർമ്മപ്രഭാഷണ പരമ്പര ആരംഭിച്ചത് തന്നെ ആദ്യം തുടങ്ങിയത് ജനുവരി 12 ആയിരുന്നില്ല, ഉചിതമായൊരു സമയം ഒക്ടോബർ മാസത്തിലായിരുന്നു. പക്ഷെ ഒരു 3-4 വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് പിന്നെ നിജപ്പെടുത്തി ജനുവരി 12 ആണ്. ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് വിവേകാനന്ദ സ്വാമികളുടെ ജന്മദിനം, ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച്, ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച്. ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്നറിയില്ല, അത് ഇംഗ്ലീഷ് മരുന്ന് പോലെ വിഡിത്താ അല്ല. ഇംഗ്ലീഷ് മരുന്ന് എന്നൊരു മരുന്നുണ്ടോ അറിയില്ല, അങ്ങനുണ്ടോ? ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന എത്ര മരുന്ന് ഇംഗ്ലീഷാ? അതിന് ഇംഗ്ലീഷ് അറിയോ? അത് ഇംഗ്ലീഷ് പറയോ? അങ്ങനെയല്ല, അത് ഇംഗ്ലീഷുകാരുണ്ടാക്കിയതാണെന്നാണ് അർത്ഥമെങ്കിലല്ല, അധികം ഇംഗ്ലീഷുകാരുണ്ടാക്കിയതല്ല. അത് ഇംഗ്ലീഷുകാരുണ്ടാക്കിയ മരുന്ന് എത്ര ഉണ്ട്? ഈ മരുന്നുണ്ടാക്കിയത് ഇംഗ്ലീഷുകാരാ? അതിന് ജർമൻസിന് പേറ്റൻ്റ് ഉള്ളത് എത്ര ഉണ്ട്? ഫ്രഞ്ചിന് പേറ്റൻ്റ് ഉള്ളത് എത്ര ഉണ്ട്? അവരൊന്നും ഇംഗ്ലീഷ് പറയുന്നില്ല എന്ന് മാത്രമല്ല, അറിയും ചാലും ഇംഗ്ലീഷ് പറയില്ല അവർ. നമ്മളവിടെയൊക്കെ പോകുമ്പോൾ വഴി ചോദിച്ചാൽ തന്നെ പ്രശ്നം, ഇംഗ്ലീഷ് അറിയുന്നവരും ഇംഗ്ലീഷ് പറയില്ല. അങ്ങനെയാണ്. പിന്നെ ഇംഗ്ലീഷുകാരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോഴും ആ പേര് തുടരുക. അതുപോലെ ഒരു വാക്കാണ് ഇംഗ്ലീഷ് കലണ്ടർ എന്ന്. ഇംഗ്ലീഷ് കലണ്ടർ അല്ല, ഗ്രിഗോറിയൻ കലണ്ടർ. ഗ്രിഗോറിയസ് മാർപ്പാപ്പ ആയ സമയത്ത് പരിഷ്കരിച്ച് ചിട്ടപ്പെടുത്തിയ, അംഗീകരിച്ച കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടർ. ഏതായാലും ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ജനുവരി 12 ആണ് വിവേകാനന്ദ സ്വാമികളുടെ ജന്മദിവസം. ഭാരതത്തിൽ ഇത് യുവജന ദിനമാണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ ദിവസം യുവജന ദിവസമായിട്ട് പ്രഖ്യാപിച്ചത്. വിവേകാനന്ദ സ്വാമികൾ 39-ാം വയസ്സിൽ ശരീരമുപേക്ഷിച്ച, അതിനു മുമ്പ് വ്യക്തമായി പറഞ്ഞാൽ 1893 സെപ്റ്റംബർ 11 മുതൽ 1902 ജൂലൈ 3 വരെ, 4-ാം തീയതിയാണ് സമാധി, വെറും 9 വർഷം മാത്രം ലോകത്തോട് ഔപചാരികമായി സംസാരിച്ച മഹാനാണ്. വെറും 9 വർഷം മാത്രം. ആദ്യത്തെ പൊതുപ്രസംഗം ഷിക്കാഗോയിൽ വെച്ച് സെപ്റ്റംബർ 11 1893 സെപ്റ്റംബർ 11 ചെയ്തതാണ്, ലോകത്തിൽ ആദ്യം ചെയ്ത പ്രസംഗം. അതിനുമുമ്പ് സ്വാമിജി പൊതുവേദിയിൽ പ്രസംഗിച്ചിട്ടില്ല. ഇന്നും അന്നെന്ന പോലെ ഇന്നും യുവ മനസ്സിനോട് സംവദിക്കുന്നതാണ് സ്വാമിജിയുടെ ഭാഷ. അപ്രതിഷേധ്യമായ ഒരു വൈദ്യുത പ്രസരണം പോലെ യുവ മനസ്സിലേക്ക് പ്രവേശിക്കുന്നതാണ് സ്വാമിജിയുടെ ഓരോ വാക്കും. നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല, നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നും വിവേകാനന്ദ വാക്കുകൾ പുതിയതായി നിലകൊള്ളുകയാണ്. ഇന്നും അത് യുവ മനസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ആ വാക്കുകൾ എന്തിനു വേണ്ടിയായിരുന്നു ഉജ്ജ്വലിച്ച് പ്രവർത്തിച്ചത്? അവിടുത്തെ മുഴുവൻ പ്രഭാഷണങ്ങളൊന്ന് പഠിക്കൂ, അവിടുത്തെ കത്തുകൾ വായിക്കൂ, അവിടുത്തെ ലേഖനങ്ങൾ വായിക്കൂ, പൂർണ്ണങ്ങളും അപൂർണങ്ങളുമായവ. മുഴുവൻ
ഈ ഭാരതത്തിന് വേണ്ടി, ഈ ഭാരതത്തിൻ്റെ അന്തരാത്മാവിനെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രോജ്വലിപ്പിക്കാൻ വേണ്ടി ഭാരതത്തെ എല്ലാ പ്രകാരത്തിലുമുള്ള അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അതിൻ്റെ ജഗദ്ഗുരു പദവിയിലേക്ക് പുനരാനയിക്കുന്നതിന് വേണ്ടി, ഈ ഭാരതത്തെ ഇടക്കാലത്ത് അന്ധകാരത്തിലാഴ്ത്തിയ എല്ലാ തമസിൻ്റെ ശക്തികളിൽ നിന്നും ഭാരതാംബയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, അതെ, അതിനുവേണ്ടിയാണ് സ്വാമിജിയുടെ ഓരോ വാക്കും പുറത്തേക്ക് വന്നത്. സാന്ദർഭികമായി ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഈ ചോദ്യത്തിൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞിട്ട് ആയിരത്തി 1893 അമേരിക്കയിൽ ഷിക്കാഗോയിൽ അവിടുത്തെ ദി ഗ്രേറ്റ് കൊളംബിയൻ എക്സ്പോസിഷൻ്റെ ഭാഗമായിട്ട് ഒരു സർവമത സമ്മേളനം നടക്കാൻ പോകുന്നുണ്ടെന്നും അതിൽ നിശ്ചയമായും ഭാരതത്തിൻ്റെ ശബ്ദം അങ്ങ് ഉയർത്തണമെന്നും സ്വാമിജിയുടെ ശിഷ്യനായിരുന്ന ഖേത്രി മഹാരാജാവ് സ്വാമിജിയോട് ആവശ്യപ്പെട്ടിരുന്നു. സാന്ദർഭികമായി മറ്റൊന്നുകൂടി സൂചിപ്പിക്കട്ടെ, സ്വാമി വിവേകാനന്ദ എന്ന പേര് പോലും ശിഷ്യനായ ഖേത്രി മഹാരാജാവ് കൊടുത്തതാ. ഗുരുനാഥന് പേരിട്ട ശിഷ്യൻ, ശിഷ്യനിട്ട പേരുമായി ലോകം മുഴുവൻ സഞ്ചരിച്ച മഹാൻ. അതെ, കേവലം പറയുക മാത്രമല്ല, സാമാന്യം നല്ലൊരു ചില്ലുവാനവും കൊടുത്തു സ്വാമിജിക്ക്, രാജാവ്. യാത്രയ്ക്ക് വേണ്ട പൈസ, കാര്യമായ പൈസ കൊടുത്തു. സന്യാസിയുടെ കയ്യിലുണ്ടോ പൈസ നിൽക്കണോ? അത് പോയ വഴിയില്ല, പൈസയൊക്കെ തീർന്നു. പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ചിലവാക്കുകയാണല്ലോ. കിട്ടാത്തപ്പം കിട്ടാത്ത പോലെ, കിട്ടിയാൽ കിട്ടിയ പോലെ, അങ്ങനെയാണ്. പൈസയൊക്കെ തീർന്നു. മാത്രമല്ല, അമേരിക്കയിലേക്ക് പോകണമെന്ന സങ്കല്പം സ്വാമിജി ഉള്ളിൽ നിന്ന് മാറ്റിവെച്ചു. അതൊന്നും ആവശ്യമില്ല, ഇനിയിപ്പോൾ അവിടെ പോവുകയല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വാമിജി മാറ്റി. അങ്ങനെ സഞ്ചാരം തുടർന്ന് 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 ദക്ഷിണ ഭാരതത്തിൽ, പ്രത്യേകിച്ചും ബാംഗ്ലൂരിൽ, ഡോക്ടർ പൽപ്പുവുമായി സുദീർഘമായ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഭാരതത്തിൻ്റെ നവോത്ഥാനത്തിന് അനിവാര്യങ്ങളായ ഘടകങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഉള്ളിൽ കൂടുതൽ കൂടുതലായി മെനഞ്ഞു. ചെന്നൈയിലെത്തി, അന്ന് മദ്രാസ് എന്നായിരുന്നു പ്രസിദ്ധം. അവിടെ നിന്ന് തിരുനെൽവേലി വഴി കന്യാകുമാരിയിലേക്ക് പോകാനായിരുന്നു പദ്ധതി. എന്നാൽ ഡോക്ടർ പൽപ്പുവുമായി നടത്തിയ ചർച്ചകളുടെയൊക്കെ പരിണാമമായിട്ട് കേരളത്തിലേക്ക് വരണമെന്ന സങ്കല്പമുണ്ടായി. അങ്ങനെ സ്വാമിജി കേരളത്തിലൂടെ സഞ്ചരിച്ച്, കേരളത്തിലൂടെ എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ല, കാരണം മദ്രാസ് മംഗലാപുരം മെയിലിൽ ഷൊർണൂരിൽ വന്നിറങ്ങിയ സ്വാമിജി ഷൊർണൂരിന് വടക്കോട്ട് വന്നിട്ടില്ല. ഷൊർണൂരിന്ന് നടന്നും കാളവണ്ടിക്കും കുതിരവണ്ടിക്കും വഞ്ചിക്കും ഒക്കെ ആയിട്ടാണ് കൊടുങ്ങല്ലൂർ വഴി, എറണാകുളം വഴി, തിരുവനന്തപുരം വഴി കന്യാകുമാരിക്ക് പോയത്. കന്യാകുമാരിയിൽ ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത്, ഭാരതത്തിൻ്റെ അതിർത്തിയിൽ ഭാരതാംബയുടെ കാലുകൾ സമുദ്രം കഴുകി തുവർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അത്ഭുതകരമായൊരാകർഷണം സ്വാമിജിക്ക് ശ്രീപാദപാറയിലേക്കുണ്ടായി. അങ്ങനെയാണ് ശ്രീപാദപാറയിലേക്ക് പോകുന്നത്. ആ ശ്രീപാദപാറയിൽ 3 ദിനരാത്രങ്ങൾ സ്വാമിജി ധ്യാനമഗ്നനായിരുന്നു.
മൂന്ന് ദിനരാത്രങ്ങൾ ആ മഹായോഗി, ആ മഹാസന്യാസി ധ്യാനമഗ്നനായിരുന്നു. സ്വാമിജി തന്നെ എഴുതിയിട്ടുണ്ട്, മറ്റൊരു വ്യാഖ്യാനത്തിൻ്റെയും ആവശ്യമില്ല, എന്തായിരുന്നു തൻ്റെ ധ്യേയം. അവിടെ ദേവതകളായിരുന്നില്ല ധ്യേയം. അവിടെ ഏതൊരു പരമാത്മ തത്വാനുസന്ധാനത്തിൽ താൻ നിരന്തരം മുഴുകുമായിരുന്നുവോ അതായിരുന്നില്ല ധ്യേയം. മറിച്ച് ആ മൂന്ന് ദിവസത്തെ ധ്യാനത്തിൻ്റെയും ധ്യേയം ഭാരതാംബയായിരുന്നു. ഈ ജഗദ്ഗുരുവായിരുന്ന, ലോകത്തിലേറ്റവും സമ്പന്നമായിരുന്ന, ലോകത്തിലേറ്റവും വലിയ വാണിജ്യ ബന്ധത്തിൻ്റെ ഉടമയായിരുന്ന, അറിവിൻ്റെ പ്രസരണ കേന്ദ്രമായിരുന്ന ഭാരതം, ഇതാ ചെറിയൊരു രാജ്യത്തിൻ്റെ പിടിയിൽ അടിമയായി കഴിയുന്നു. തീർത്തും തമസ്സിനാൽ ഗ്രസിക്കപ്പെട്ട സമൂഹം എങ്ങനെ ഭാരതാംബയെ പിടിച്ചുണർത്തും? എങ്ങനെ ഈ അടിമത്തത്തിൽ നിന്ന് ഇതിനെ കരകയറ്റും? എങ്ങനെ അതിൻ്റെ പൂർവമഹിമയിലേക്ക് ഈ അമ്മയെ പുനരാനയിക്കും? ഇതായിരുന്നു ധ്യേയം. ചിന്തിക്കുക, വ്യക്തമായ ചില പദ്ധതികൾ മനസ്സിൽ വന്നു. വീണ്ടും പൈസ സ്വരൂപിച്ചു. മദ്രാസിൽ വെച്ച് കുറേ ചെറുപ്പക്കാർ പണം സ്വരൂപിച്ചു. ഖേത്രി മഹാരാജാവിനോട് വീണ്ടും ചോദിച്ചു, വീണ്ടും കൊടുത്തു. യാത്രയ്ക്കുള്ള പൈസയൊക്കെ കഷ്ടിയായി. അപ്പോഴാണ് ഖേത്രി മഹാരാജാവ് തന്നെ ഒരു പ്രത്യേകതരം വസ്ത്രമൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്തത്. ആ വസ്ത്രത്തിലാണ് നമ്മളധികവും വിവേകാനന്ദ സ്വാമികളുടെ രൂപം, ഫോട്ടോ ഒക്കെ കണ്ടിട്ടുള്ളത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും കൂടി നടക്കുന്ന സമയത്ത് താൻ പഠിച്ച വിശേഷമായൊരു തലപ്പാവ് കെട്ടലും ഒക്കെ ഉണ്ടായി. പിന്നീട് പിന്നീട് സംഭവിച്ചതൊക്കെ നമുക്കറിയാം. ഇവിടെ ലളിതമായൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ വിവേകാനന്ദ സാഹിത്യം ശരിക്ക് പഠിച്ചിട്ട് കണ്ടെത്തണം. ചോദ്യം ഇതാണ്, സ്വാമിജി അമേരിക്കയിലേക്ക് പോയത് അമേരിക്കയിലേക്ക് പോവാനാണോ? ഇതാണ് ചോദ്യം. ചിലരെങ്കിലും വിചാരിക്കും, ഈ ചിദാനന്ദപുര സ്വാമിക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഈ പൊട്ടത്തരം ചോദിക്കുമോ, സ്വാമിജി അമേരിക്കയിലേക്ക് പോയത് അമേരിക്കയിലേക്ക് പോകാനാണോ എന്ന് പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താ? ഞാൻ പറയുന്നു, അല്ല. അല്ലെന്ന് സ്വാമിജിയുടെ പദ്ധതി ശരിക്ക് വായിച്ച് പഠിച്ചാൽ മനസ്സിലാവും. അമേരിക്കയിൽ സ്വാമിജി പ്രസിദ്ധനാവും, ആവണം. അമേരിക്കയിൽ ഇത്ര പ്രസിദ്ധനായി എന്നുള്ളതും അവിടെ വലിയൊരു ജൈത്രയാത്ര നടത്തി എന്നുള്ളതും ഭാരതം അറിയണം. അതിലൂടെ നമ്മെ അടിമകളാക്കി അടക്കി ഭരിക്കുന്ന ബ്രിട്ടനിലെത്തണം. ഇംഗ്ലണ്ടിലാണ് തൻ്റെ ബാക്കി പണി. അത് തന്നെ നടന്നു. അമേരിക്കയിലുള്ള ഓരോ പരിപാടിയുടെ റിപ്പോർട്ടുകളുടെ പേപ്പർ കട്ടിങ്സും സ്വാമിജി ഭദ്രമായി മുറിച്ചെടുത്ത് ഒരു പേപ്പർ പോലും വിടില്ല. അമേരിക്കയിലെ എല്ലാ പത്രങ്ങളിലും എന്തൊക്കെ സ്വാമിജിയെക്കുറിച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ടോ അത് മുഴുവൻ കട്ട് ചെയ്ത് അലസിംഗ പെരുമാൾക്ക് അയക്കും. എന്നിട്ട് കത്തെഴുതും, ഇത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ വളരെ പ്രാധാന്യം വരുത്താൻ നീ ശ്രമിക്കണം. എന്തിനാ? അത് പേരിനും പ്രശസ്തിക്കുള്ള ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് താൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് തൻ്റെ വാക്കുകൾ കേൾക്കാനുള്ള പാകത ഭാരതത്തിനുണ്ടാവണം. രണ്ട്, താൻ യൂറോപ്പിലേക്ക് ഇംഗ്ലണ്ടിലേക്ക് യാത്രയായി. അവിടെ നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ ശബ്ദം മുഴക്കി. ശ്രദ്ധിക്കുക, അന്ന് ലീഗ് ഓഫ് നേഷൻസ് ഇല്ല, അന്ന് യുണൈറ്റഡ് നേഷൻസ് ഇല്ല, ഒന്നുമില്ല. അന്ന് ഇന്നത്തെ പോലെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പാരസ്പര്യത്തിന്
ലിഖിതമോ അല്ലാത്തതോ ആയ നിയമങ്ങളില്ല. ആ സമയത്ത് അടിമ രാജ്യത്തിൽ നിന്ന് പോയ ആ ജ്ഞാനമൂർത്തി ഭാരതത്തിന് വേണ്ടി ശബ്ദിച്ചു, ഭാരതത്തിൻ്റെ യശസ് ഉയർത്തി, ഭാരതത്തെ നിന്ദിക്കുന്നതിന് മാത്രം പരിശ്രമിച്ചവർക്ക് ഇടയ്ക്ക് പോയിട്ട് ഭാരതത്തിന് ആദരവ് നേടി, നിരന്തരം എഴുതി, നിരന്തരം സംസാരിച്ചു. അതൊക്കെയും ഭാരതത്തിന് വേണ്ടിയായിരുന്നു. ഈ ഒരു ദിവസം ജാനുവരി 12 ഒത്തുകൂടുന്ന നമ്മൾ ചിന്തിക്കുക, ഭാരതത്തിന് വേണ്ടി ചിന്തിക്കുന്ന എത്ര പേരായി. നമ്മൾ പൗരന്മാർ തന്നെയായോ? ശരിയായ പൗരനാവാൻ നമുക്ക് ഇനിയും എത്ര ദൂരം സഞ്ചരിക്കണം? നല്ലപോലെ വിലയിരുത്തുക, വിലയിരുത്തിയ മതിയാവും. പിന്നെ ചോദ്യകർത്താവ് ഇവിടെ ചോദിച്ചത് യൂണിവേഴ്സിറ്റികളുടെ വിഷയമാണ്. എത്രയോ വ്യക്തികൾ ശരിയായ ഭാരതത്തിൻ്റെ അന്തരാത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വാമിജിയുടെ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയരുത്. അവരുടെ ധീരോദാത്തവും ത്യാഗോജ്വലവുമായ പ്രവർത്തനങ്ങളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. എന്നാൽ മുഖ്യധാരയിലേറെ ഉയർത്തപ്പെടുന്നവരും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നവരുമായ സർവകലാശാല അംഗങ്ങൾ ഭാരതത്തിന് വിരുദ്ധമായ നിലപാടുകളാണ് ഏറെയും എടുക്കുന്നത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു രാഷ്ട്രവും കോളനി ഭരണത്തിൽ നിന്ന് മുക്തമായി കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് സ്വത്വത്തെ ഉയർത്തുന്ന, സ്വത്വബോധം നൽകുന്ന, സ്വന്തം രാഷ്ട്രത്തിലും പൈതൃകത്തിലും മഹിമാബോധം നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിക്കണം. ഇവിടെ അതുണ്ടായില്ല. ഒരു സായിപ്പ് എഴുന്നേറ്റ് പോയി, വേറൊരു സായിപ്പ് വന്നിരുന്നു. വിദ്യാഭ്യാസ വ്യവസ്ഥയും നിയമവ്യവസ്ഥയും അതുപോലെ തുടർന്നു. സത്യമല്ലേ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല. വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ സമഗ്രമായ സമൂലമായ പരിവർത്തനം വരണം. ഏത് മതക്കാരോ ആവട്ടെ, ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ഒന്നും പറഞ്ഞ് വിഭജിക്കേണ്ട ആവശ്യമില്ല. ഏത് രാഷ്ട്രീയക്കാരോ ആവട്ടെ, ഭാരതത്തിൻ്റെ മക്കളോ, ഈ ഭാരതത്തിൻ്റെ മഹിമയും അതിൻ്റെ പൈതൃകവും പാരമ്പര്യവും അറിയുന്നവരാവണം. അതറിയിക്കുന്ന വിദ്യാഭ്യാസ വ്യവസ്ഥയാവണം. അയാൾ മാത്രമേ ഇത് രക്ഷപ്പെടൂ. അല്ലെങ്കിൽ പല പല സങ്കുചിത താല്പര്യങ്ങളുള്ളവർ ഈ ഉയർന്ന വിദ്യാശാലകളെ മുഴുവൻ കൈയടക്കി വയ്ക്കും. അത് ദീർഘകാലമായി തുടർന്നു പോരുന്ന ഒന്നാവുമ്പോൾ അനിഷേധ്യമായ രീതിയിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി മിക്ക സർവകലാശാലകളും തീർന്നു തീരും. അതുകൊണ്ട് സർവകലാശാലകളിൽ നിന്നാണല്ലോ രാഷ്ട്രത്തെ തുണ്ടം തുണ്ടമായി മുറിക്കണമെന്ന ആഹ്വാനങ്ങൾ ഉയർന്നത്. സ്വതന്ത്ര രാഷ്ട്രത്തിലെ പ്രത്യേകം പ്രത്യേകം സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന മുറവിളി ഉയർന്നത്. അതുകൊണ്ട് ഇവിടെയും സ്വാമിജിയുടെ ഒരു വാക്യം ഓർമ്മിക്കുകയാണ്. അത്യുജ്വലങ്ങളായ പ്രഭാഷണങ്ങൾ സ്വാമിജി മദ്രാസിൽ ചെയ്തു. അത് കേട്ട് പ്രഭാവിതരായ കുറേ യുവജനങ്ങൾ സ്വാമിജിയെ സമീപിച്ചിട്ട് ഒരാവശ്യമുന്നയിച്ചു. ആവശ്യം ഇതായിരുന്നു, സ്വാമിജി
സമൂഹത്തെ ഇളക്കി മറിക്കാനുള്ള വാക്ശക്തി അങ്ങേക്കുണ്ട്, സങ്കല്പശക്തി അങ്ങേക്കുണ്ട്. അതുകൊണ്ട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് അങ്ങ് നേതൃത്വം വഹിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഒടുവിൽ ഓർമ്മിക്കുക, സ്വാമിജി കുലുങ്ങി ചിരിച്ചു, കൊടവയറ് കുലുക്കി ചിരിച്ചു കുറേ നേരം. എന്നിട്ട് അവരോടൊരു എതിർ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണോ വേണ്ടത്? ആദ്യം പൗരനെ സൃഷ്ടിക്കൂ, എന്നിട്ടാവട്ടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം. പൗരസൃഷ്ടി നടക്കാതെ രാഷ്ട്രം സ്വതന്ത്രമായാൽ ഉണ്ടാവുന്ന ആപത്തുകളെക്കുറിച്ച് സ്വാമിജി എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. ഇന്ന് നമ്മൾ കാണുന്നു, രാഷ്ട്രം സ്വതന്ത്രമാണെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ നമ്മൾ പൗരന്മാരായോ? ഈ ചോദ്യം സ്വയം ചോദിക്കാം. അതുകൊണ്ട് അടിസ്ഥാനപരമായി വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ, സിലബസിൽ രാഷ്ട്രത്തിൻ്റെ സ്വത്വബോധത്തെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള പരിവർത്തനങ്ങൾ വന്നേ മതിയാവും. ഏതായാലും പുതിയ വിദ്യാഭ്യാസ പദ്ധതിയിലോ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലോ മാതൃഭാഷയ്ക്കും സംസ്കാരത്തിനും ഹിന്ദിക്കും ഇംഗ്ലീഷിനും സംസ്കൃതത്തിനും ഒക്കെ പ്രാധാന്യമുള്ള ഒരു രീതി വരുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അതിൽ നമുക്ക് പ്രതീക്ഷയർപ്പിക്കാം. പൗരത്വ ഭേദഗതി നിയമം 2019 കേരള സർക്കാർ വ്യാപകമായി പരസ്യ പ്രചാരങ്ങൾ നടത്തുന്നുണ്ടല്ലോ, ഇത്തരം പ്രചരണങ്ങളെ പൊതുജനം എങ്ങനെയാണ് നേരിടേണ്ടത്? സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. വളരെ ഗൗരവതമമായ ഒരു വിഷയമാണിത്, വളരെ ഗൗരവതമമായതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി 1955 പൗരത്വ നിയമത്തിന് പല ഭേദഗതികൾ ഇതിനകം വന്നിട്ടുണ്ട്. 5-6 ഭേദഗതികൾ വന്നിട്ടുണ്ട്. അതിൽ കാതലായ ഭേദഗതികൾ 2003 വന്നത് ഓർമ്മിക്കുക. 2005 വന്നിട്ടുണ്ട്. ഈ 2019 ഭാരതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയും ഭാരതത്തിൽ മഹാശാപമായി തീർന്ന അനധികൃത കുടിയേറ്റങ്ങളുടെ നിയന്ത്രണത്തിനുതകും വിധവും പൗരത്വ ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെട്ടു. ഭാരതത്തിൻ്റെ ലോക്സഭയും രാജ്യസഭയും ഭൂരിപക്ഷത്തോടുകൂടി പാസാക്കി. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ഒപ്പ് ലഭിച്ചതോടുകൂടി കഴിഞ്ഞ 29 അത് നിയമമായി മാറി. അന്ന് തന്നെ എക്സ്ട്രാ ഓർഡിനറി ഗസറ്റിലൂടെ ഭാരത സർക്കാർ അത് വിജ്ഞാപനം ചെയ്തു. 29 അതിൽ പറഞ്ഞത് ഇതെന്ന് പ്രാബല്യത്തിൽ വരുമെന്നത് ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ അറിയിക്കുമെന്നാണ്. അപ്രകാരം മിനി അന്ന്, അതായത് January 10 ഗസറ്റ് വിജ്ഞാപനം വന്നു, പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതേ ദിവസം മിനി അന്ന് എല്ലാ പത്രങ്ങളിലും കേരള സർക്കാരിൻ്റെ പരസ്യമുണ്ടായിരുന്നു, എല്ലാ പത്രങ്ങളിലും.
അത് ഈ നിയമത്തിനെതിരായിട്ടുള്ള പരസ്യമാണ്. അതിലുപരി 2003 പൗരത്വ നിയമ ഭേദഗതിക്കനുസൃതമായി കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് ഭാരതത്തിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കുക എന്നത്. ആ നിയമമനുസരിച്ച് ദേശീയ പൗരത്വ രജിസ്റ്റർ ഉടനടി ഉണ്ടാക്കാൻ ഭാരതത്തിൻ്റെ പരമോന്നത കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചതാണ്. അതനുസരിച്ച് പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാൻ ഭാരത സർക്കാർ തീരുമാനിച്ചാൽ അത് നിയമപരമായ ഉത്തരവാദിത്ത നിർവഹണമാണ്. അതിനെതിരായിട്ടും കേരള സർക്കാർ പരസ്യം കൊടുത്തിരിക്കുകയാണ്. ഇത് നിയമവ്യവസ്ഥയെയും ഭരണഘടനയെയും വെല്ലുവിളിക്കുകയാണ്. ഇതിന് പൗരന്മാരടയ്ക്കുന്ന ടാക്സിൻ്റെ പണം ഉപയോഗിക്കാൻ എന്തധികാരമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുള്ളത്? വ്യക്തികൾക്ക് എന്തും പറയാം, വ്യക്തികൾക്ക് അനുകൂലം പറയാം, പ്രതികൂലം പറയാം, ആർക്കും പറയാം. ശ്രീ പിണറായി വിജയന് പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലം വേണമെങ്കിൽ പറയാം, പ്രതികൂലം വേണമെങ്കിൽ പറയാം. ഈ ഇരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും അനുകൂലമോ പ്രതികൂലമോ പറയാം, എന്നാൽ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. ഭരണഘടനാപരമായി അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് നിയമത്തിനനുസൃതമായി, ഭരണഘടനയ്ക്കനുസൃതമായി മാത്രമേ പറയാൻ പറ്റൂ. പോട്ടെ, അതും വ്യക്തിപരമായി തൻ്റെ ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കുന്നില്ല എന്ന് വരാം, അത് വ്യക്തിയുടെ പരാജയമാണ്. എന്നാൽ സർക്കാർ ഫണ്ട് എങ്ങനെയാണ് ഉപയോഗിക്കുക? കോടിക്കണക്കിന് രൂപയ്ക്കായിരിക്കണം പരസ്യം കൊടുത്തിട്ടുണ്ടാവുക. കാരണം സാമാന്യം ഞാൻ കണ്ടതിലൊക്കെ കാൽ പേജുണ്ട്. അപ്പം പരസ്യ പത്രങ്ങളിൽ കാൽ പേജ് വീതം, എല്ലാ പത്രത്തിലും കാൽ പേജ് ആണോ എന്നറിയില്ല, അര പേജ്, മുക്കാൽ പേജ്, ഒരു പേജൊക്കെ ഉണ്ടോ എന്നറിയില്ല. അത്ര പരസ്യം എല്ലാ പത്രങ്ങളിലും എല്ലാ എഡീഷനിലും കൊടുക്കണമെങ്കിൽ എത്ര കോടി രൂപ ചിലവുണ്ടെന്ന് നമുക്കറിയാം. ഇത് ആരുടെങ്കിലും അമ്മാത്തുനിന്ന് കൊണ്ടുവന്ന പൈസയാ? എവിടുന്ന് കൊണ്ടുവന്ന പൈസയാത്? അല്ല, ഇതാരുടെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയാ? സമൂഹം ടാക്സ് അടയ്ക്കുന്ന പൈസയാണ്. ആ ടാക്സ് അടയ്ക്കുന്നത് ഭാരതത്തിൽ നിലവിലുള്ള നിയമമനുസരിച്ചാണ്. നിയമമനുസരിച്ച് നമ്മൾ അടയ്ക്കുന്ന ടാക്സ് എടുത്തിട്ട് നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഉടനടി കോടതിയിൽ ചോദ്യം ചെയ്ത് ഈ പരസ്യം കൊടുത്തവരെടുത്തു നിന്ന് പിഴ അടക്കം ഈടാക്കേണ്ടതാണത്. ഇതിന് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ സ്വാധീനമുള്ളവർ, പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയിൽ ഈ വിഷയം കൊടുക്കാൻ സാമ്പത്തിക ശേഷി ഉള്ളവർ ഉടനെ ഒന്ന് ഒരുങ്ങി പുറപ്പെടണം. ഒട്ടും വൈകരുത്, അമാന്തിക്കരുത്. കാരണം നിയമത്തെ നഗ്നമായി വെല്ലുവിളിക്കാൻ സ്റ്റേറ്റ് മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണ്. ഇവിടെ ബി ജെ പിയോ കോൺഗ്രസോ CPI സി പി എമ്മോ മുന്നോട്ട് വന്നാൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ സ്റ്റേറ്റ് മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇലക്റ്റഡ് സ്റ്റേറ്റ്, ഇലക്റ്റഡ് ഗവൺമെൻറ്, നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കും. അത്തരം പ്രവർത്തനങ്ങൾ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. തെറ്റിന് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം ഓരോ പൗരനും ഉണ്ട്. അത് തെറ്റാണ്. വീക്ഷണ ഭേദങ്ങൾ വ്യക്തികൾക്കുണ്ടാവാം. കാരണം ഭാരതം ഒരു യൂണിയനാണ്. ആ യൂണിയനിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അധികാരമേറ്റെടുത്തിട്ടുള്ള സർക്കാരും ജനങ്ങൾ തെരഞ്ഞെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനങ്ങളിലിരിക്കുന്ന സാമാജികരും, ലോക്സഭ രാജ്യസഭ സാമാജികരും ഒരു നിയമം രൂപപ്പെടുത്തുകയും അതിന് ഭാരതത്തിൻ്റെ പ്രഥമ പൗരൻ്റെ അംഗീകാരം ലഭിക്കുകയും ചെയ്താൽ അത് നിയമമായി. ആ നിയമത്തിനെതിരായിട്ട് ഒരു സ്റ്റേറ്റിന് പരസ്യം കൊടുക്കാൻ പാടില്ല. ചോദ്യം ചെയ്യാം, ആ നിയമം തെറ്റാണെങ്കിൽ
സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യാം. സുപ്രീംകോടതി തീരുമാനിക്കും. ഇതിൽ സുപ്രീംകോടതി കയറിയൊന്നും തീരുമാനിക്കാൻ സ്കോപ്പില്ല. ആകെ അതിൽ സ്കോപ്പുള്ളത് കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. വേറൊന്നും തീരുമാനിക്കാൻ സുപ്രീംകോടതിക്ക് അധികാരമില്ല ഈ വിഷയത്തിൽ. കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ട് വല്ലതും ഏതെങ്കിലും ഇനാക്ട്മെൻറ്റിലുണ്ടെങ്കിൽ അത് സുപ്രീംകോടതിക്ക് റദ്ദ് ചെയ്യാം. ആ സമയത്ത് സ്റ്റേറ്റിന് അധികാരം ഇല്ല. ഇത് നിയമവിദഗ്ധർ ആരോട് ചോദിച്ചാലും ഇത് പറഞ്ഞു തരും. ഇവിടെ അത്യാവശ്യത്തിന് ചില്ലാനല്ല എന്ന് പറഞ്ഞ് ഇപ്പൊ കുറച്ച് ചില്ലാനൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ശബരിമലയൊക്കെ നല്ല തിരക്കുണ്ടെന്നാണ് കേൾക്കുന്നത്. സ്റ്റേറ്റിൽ കുറച്ച് പൈസയൊക്കെ വന്നിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. അതുകൊണ്ടുള്ളൊരു തളപ്പാവും ഈ പരസ്യമൊക്കെ. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, പൈസ ഇല്ല പൈസ ഇല്ല എന്നിരുന്നല്ലോ കേട്ടിരുന്നത്. പക്ഷെ പൈസ ഇല്ലാത്ത കളിയൊന്നും അല്ല കളിച്ചത് കിട്ടുമോ? അതുകൊണ്ട് അതിനൊക്കെ ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്. ഇപ്പം എല്ലാം ശരിയാക്കാൻ വേണ്ടി വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുറച്ചും കൂടി ബാക്കിയുള്ളതൊക്കെ ശരിയാക്കണം. ഏതായാലും അക്രമമാണിത്, നിയമവിരുദ്ധമാണിത് എന്ന് ഏതൊരു വ്യക്തിയും മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ഒട്ടും അമാന്തിക്കാതെ ഇതിനെ സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. ഈ ചെലവാക്കിയ പണം ട്രഷറിയിലേക്ക് തിരിച്ചടപ്പിക്കുക, അതിൻ്റെ പിഴ അടക്കം എന്നുള്ളതായിരിക്കണം ലക്ഷ്യമാക്കുന്നത്. അല്ലാതെ ഇതിന് പണം ചെലവഴിക്കാൻ ഒരു സ്റ്റേറ്റിനും അധികാരമില്ല. പാർട്ടികൾ ചെയ്തോട്ടെ, ഒരു വിരോധവുമില്ല. ഒരു പരസ്യം കൊടുത്തോട്ടെ, CPM പരസ്യം കൊടുത്തോട്ടെ, കോൺഗ്രസ് പരസ്യം കൊടുത്തോട്ടെ, BJP പരസ്യം കൊടുത്തോട്ടെ, അതിനൊരു വിരോധമില്ല. സ്റ്റേറ്റ് പരസ്യം കൊടുക്കരുത് നിയമത്തിനെതിരായിട്ട്. ചിന്തിക്കുക, എപ്രകാരമാണ് സന്യാസിയുടെ കർമ്മം സാത്വിക ത്യാഗിയുടെ കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമായത്? പ്രത്യക്ഷത്തിൽ സന്യാസിയുടെ കർമ്മത്തേക്കാൾ സാത്വിക ത്യാഗി പ്രവർത്തിക്കുന്നില്ലേ? ഒരർത്ഥത്തിൽ ഭീഷ്മർ എല്ലാ ജ്ഞാനത്തോടും കൂടിയ സന്യാസി തന്നെയല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് സന്യാസിയുടെ കർമ്മം എന്നുള്ള പ്രയോഗം തന്നെ വളരെ ചിന്തിക്കേണ്ടതാണ്. കാരണം സന്യാസത്തെ നമുക്ക് പാരമാർത്ഥിക സന്യാസമെന്നും പാരമാർത്ഥിക സന്യാസത്തിലേക്ക് ഉയരുന്നതിനുള്ള സാധനാക്രമം എന്ന നിലയ്ക്കുള്ള വിവിധിഷാ സന്യാസമെന്നും രണ്ടായി തിരിക്കാം. ആദ്യം ശ്രദ്ധിക്കണം, വളരെ ഗഹനമായ വിഷയമാണ്, അതുകൊണ്ട് തന്നെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇപ്പോൾ പാരമാർത്ഥിക സന്യാസം എന്ന് പറയുമ്പോൾ അവിടെ കാവി ഉടുക്കണമെന്നോ മുഠവടിക്കണമെന്നോ പേര് മാറ്റണമെന്നോ ഒന്നുമില്ല. ഒരാൾ ബ്രഹ്മചാരിയായിരിക്കാം, ഒരാൾ ഗൃഹസ്ഥനായിരിക്കാം, ഒരാൾ വാനപ്രസ്ഥനായിരിക്കാം, ഒരാൾ സന്യാസിയായിരിക്കാം, ആരായാലും കൊള്ളാം. തീർത്തും ബ്രഹ്മാത്മബോധത്തിലുറച്ചിരുന്നോ ജ്ഞാനവൈരാഗ്യങ്ങളിൽ ഉറച്ചിരുന്നോ സർവകർമ്മബാഹ്യനായി ആത്മാരാമനായിരിക്കുന്ന ആള് പാരമാർത്ഥിക സന്യാസിയാണ്. അയാൾ ഒരു കർമ്മവും ചെയ്യുന്നില്ല. അയാൾ ലോകദൃഷ്ടിയ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കർമ്മമല്ല. അയാൾ ലോകോപകാരാർത്ഥം, ശിഷ്യ ശിക്ഷണാർത്ഥം എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കർമ്മമല്ല. ഇത് ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ സ്പഷ്ടമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഒരാൾ തൻ്റെ കർത്തവ്യമെന്ന് മനസ്സിലാക്കി ഒരു കർമ്മം ആരംഭിക്കുകയും അഗ്നിഹോത്രാദി കർമ്മം മുന്നോട്ട് ചെയ്തു പോകുന്ന സമയത്ത് അയാളിൽ വിവേകവൈരാഗ്യങ്ങൾ ഉറയ്ക്കുകയും പിന്നീട് ആത്മബോധം പ്രകാശിക്കുകയും ചെയ്തു, ഞാൻ അകർത്താവാണെന്ന ബോധമുണ്ടായി. അതിനുശേഷം എന്തെങ്കിലും കാരണവശാൽ അയാൾ ആ കർമ്മം തുടർന്ന് ആചരിക്കുന്നുണ്ടെങ്കിലും അത് അയാളുടെ ദൃഷ്ടിയിൽ കർമ്മമല്ല എന്ന് പരമാർത്ഥ സന്യാസി കർമ്മം ചെയ്യുന്നില്ല എന്ന് കുറുവൻ അപ്പി ചെയ്യുന്നവനാണെങ്കിലും ന കരോതി ചെയ്യുന്നില്ല എന്ന് ഭാഷ്യകാരൻ സമർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് പാരമാർത്ഥിക സന്യാസിയുടെ കർമ്മം എന്നുള്ളത് ലോകദൃഷ്ടിയിൽ മാത്രമാണ്. രണ്ടാമത്, വിവിധിഷാ സന്യാസി ഞാൻ ചെയ്യുന്നു ഇതിൻ്റെ ഫലം എനിക്ക് എന്ന സങ്കല്പത്തോടു കൂടി ചെയ്യുന്ന
എല്ലാ കർമ്മങ്ങളെയും ഇതിൻ്റെ ഫലം എനിക്ക്, ഇതിൻ്റെ ഫലം എനിക്ക് എന്ന സങ്കല്പത്തോടുകൂടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും സന്യസിച്ചവനാണ്, ഉപേക്ഷിച്ചവനാണ്. അതുകൊണ്ട് കർമ്മ ഫലത്തിലുള്ള ആഗ്രഹത്തോടുകൂടി സന്യാസി കർമ്മം ചെയ്യുന്നില്ല. കർമ്മഫലത്തിലുള്ള ആഗ്രഹത്തോടുകൂടി സന്യാസി കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ സന്യാസിത്വത്തിൽ നിന്ന് വീണുപോകുന്നുണ്ട്. പിന്നെ അയാൾ പുറം സന്യാസി മാത്രമാണ്, അകം സന്യാസിയല്ല. അപ്പോൾ വിവിധിഷ സന്യാസിയായിരിക്കുന്ന ഒരു വിദ്വാൻ ലോകദൃഷ്ടിയിൽ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് യാതൊരു ഫലകാമനയുമില്ലാതെ ഒന്നുകിൽ ഈശ്വര ആരാധനാപരമായിട്ടോ അല്ലെങ്കിൽ ശിഷ്യശിക്ഷണാർത്ഥമോ ആയിരിക്കും. ഒന്നുകിൽ ഈശ്വരാരാധനാപരമായി ചെയ്യാം, അല്ലെങ്കിൽ ശിഷ്യശിക്ഷണാർത്ഥം ലോകത്തിന് മാതൃക കാണിക്കാൻ വേണ്ടി ഒക്കെയാവാം. അങ്ങനെയാണെങ്കിലും അത് ശാസ്ത്രദൃഷ്ടിയ കർമ്മമാകുന്നില്ല, അത് ലോകദൃഷ്ടിയ മാത്രമാണ് കർമ്മം. എന്തുകൊണ്ടെന്നാൽ ഗഹന കർമ്മണോ ഗതി എന്ന് നേരത്തെ പറഞ്ഞു, കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്. ഫലകാമന ഇല്ലാത്തത് കൊണ്ട് അത് കർമ്മമായ അയാളെ സംബന്ധിച്ച് ശേഷിക്കുന്നില്ല. അല്ല, ഇതിൻ്റെ ഫലം എനിക്കെന്ന സങ്കല്പം അയാളിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ സന്യാസിത്വത്തിൽ നിന്ന് അയാൾ വീണുപോയി. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് സന്യാസിയുടെ കർമ്മം സാത്വിക ത്യാഗിയുടെ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയേണ്ടതില്ല. സാത്വിക ത്യാഗിയുടെ കർമ്മം സന്യാസിയുടെ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയേണ്ടതില്ല. കാരണം സന്യാസിയുടെ കർമ്മം എന്നത് ശാസ്ത്രഭാഷയിൽ നിലനിൽക്കുന്നില്ല. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. വളരെ സൂക്ഷ്മ വിഷയമാണ്, നല്ലപോലെ അനുസന്ധാനം ചെയ്യാം. അതുകൊണ്ട് ആ ചർച്ച വരുന്നില്ല. സാത്വിക പ്രവൃത്തി കൊണ്ട് ലോകത്തിൽ ബഹുഭൂരിപക്ഷം പേർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവും. അതാര് ചെയ്താലും അത് സന്യാസി ചെയ്താലും അസന്യാസി ചെയ്താലും സാത്വിക പ്രവൃത്തിയുടെ ഫലം ലോകത്തിന് ശാന്തിയെ സമാധാനത്തെ നൽകും. ഒരർത്ഥത്തിൽ ഭീഷ്മർ എല്ലാ ജ്ഞാനത്തോടും കൂടിയ സന്യാസി തന്നെയല്ലേ? ഭീഷ്മർ സന്യാസിയായിരുന്നു അല്ലയോ എന്ന് നമ്മളെങ്ങനെയാ പറയാം? നമുക്കറിയില്ലല്ലോ. ഭീഷ്മരുടെ ജീവിതത്തിലെ ശരശയ്യയിൽ കിടന്നതിന് ശേഷമുള്ള ഉപദേശിക്കാൻ അർഹത വന്നതിന് ശേഷമുള്ള ഭാവം പരമാർത്ഥത്തിൽ സന്യാസിയുടെ ഭാവമായിരുന്നോ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് മുമ്പുള്ള ഭീഷ്മരുടെ ഭാവം ഒരിക്കലും വലിയ അറിവുള്ള ആളായിരുന്നു, വലിയ ജീവിക്കുന്ന ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു ഒക്കെ ആയിരുന്നെങ്കിലും സന്യാസിത്വം അവിടെ കാണാൻ പറ്റില്ല. കാരണം എല്ലാവരും പണത്തിൻ്റെ ദാസന്മാരാണെന്നും ആരും ഇവിടെയും ദാസനല്ല പണമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റുകൾക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. സ്വാമി തെറ്റുകൾക്ക് കൂട്ടു നിന്നിട്ടില്ലല്ലോ ഭീഷ്മര്. തെറ്റുകൾ തൻ്റെ മുമ്പിൽ അരങ്ങേറുമ്പോൾ എതിർക്കാതിരിക്കുന്നത് കൂട്ടു നിൽക്കലിന് തുല്യമാണ്. ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത രാജസദസ്സിൽ വെച്ച് സ്ത്രീയുടെ വസ്ത്രമുരിയുക എന്ന ആഭാസം നടക്കുമ്പോൾ മൗനം അവലംബിച്ചിരുന്നത് അത് തെറ്റ് ചെയ്യലിന് തുല്യം തന്നെയാണ്. ആ നടുത്തളത്തിലേക്ക് ചാടി ഇറങ്ങിയിരുന്നെങ്കിൽ, നിർത്തടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ആഭാസം നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ശരശയ്യയിൽ കിടക്കേണ്ടി വന്നു. നമുക്കും എത്ര ശരശയ്യകൾ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ. അന്ന് ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടെങ്കിൽ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും അമ്മ തന്നെ അപമാനിക്കപ്പെടുകയാണ്, ഈ ഭാരതാംബ.
ഈ ഭാരതാംബ അപമാനിക്കപ്പെടുന്ന സമയത്തും നമ്മൾ ഓരോരുത്തരും മിണ്ടാതെ ഭീഷ്മവൃത്തിയിൽ ഇരുന്നാൽ അധികാരത്തിൻ്റെ, പണത്തിൻ്റെ, മറ്റു പലതിൻ്റെയും ശക്തിക്ക് കീഴ മിണ്ടാതിരുന്നാൽ, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാതിരുന്നാൽ, നിസ്സംശയം പറയാം നമുക്കും കാത്തു വച്ചിട്ടുണ്ട് ഓരോ ശരശയ്യ. പക്ഷെ ഒന്നോർമ്മിക്കുക, നമ്മളെടുത്ത് ഉപദേശം കേൾക്കാൻ ആരും വരില്ല കേട്ടോ. ഓർമ്മിച്ചാൽ നല്ലത്. ഞാൻ കോഴിക്കോട് ഒരു മൊബൈൽ ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. നന്നായി. ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകേണ്ടി വരുമോ? പോണച്ചാൽ പോകാമല്ലോ, വിസ ഉണ്ടല്ലോ. ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകാൻ വിസ കിട്ടിയാൽ നമുക്ക് പോകാം. പോണെങ്കിൽ ആദ്യം നമ്മുടെ പാസ്പോർട്ട് എടുത്ത് വെക്കണം, എന്നിട്ട് നല്ലപോലെ ജോലി ചെയ്യുക, അമ്മയെ ഓർമ്മിക്കുക, ചില്ലാൻ അങ്ങോട്ട് അയക്കുക, നാട്ടിലേക്ക് ചില്ലാൻ അയക്കുക, എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് പോയിട്ട് ഏത് രാജ്യത്താണോ ജോലി ചെയ്യണത് അവിടെ ഭംഗിയായിട്ട് ജോലി ചെയ്യുക. ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ വരിക, അമ്മയെ കൂടുതൽ സേവിക്കുക, പോവുക, അങ്ങനെ ചെയ്യാം. നമുക്ക് ഒരു വിരോധവുമില്ല. സ്വാമിജിയുടെ പ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. സ്വാമിജി കളവ് പറയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് വേണ്ടാട്ടുവാ, കളവ് പറയാറില്ല, അത് സത്യമാണ്. കളവ് പറയില്ല എന്നുള്ളത് സത്യമാണ്, ഉറപ്പാ, കളവ് പറയില്ല. പക്ഷേ സത്യമല്ലോ ഒന്നും പറയില്ല. എല്ലാ സത്യവും പറയാൻ ഒക്കുവോ? അപ്പോൾ ദേശകാലങ്ങൾക്കനുസരിച്ചൊക്കെ സത്യം പറയാതിരിക്കും, പക്ഷെ കള്ളം പറയില്ല, അതുറപ്പാ. അതുകൊണ്ട് ഇയാൾ വിശ്വസിച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും അങ്ങനെ വിശ്വസിക്കേണ്ടല്ലാരെയും. സത്യസന്ധമായൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തിനാ? ഞാനും പോവാറുണ്ട് ഭാരതത്തിന് പുറത്ത്. പോയി അവിടെ ഞാൻ പോണത് പ്രഭാഷണങ്ങളൊക്കെ ചെയ്യാനാണ്. പ്രഭാഷണമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മടങ്ങി വരും. പക്ഷെ പോകണമെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് മാത്രം പോരാ, അവരുടെ വിസയും വേണം. ചില രാജ്യങ്ങളിൽ വേണ്ട. ഭാരതത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ നമുക്ക് വിസ ഇല്ലാതെ തന്നെ ഭാരതീയർക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമുണ്ട്. കുറേ മുമ്പാണെങ്കിൽ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണെങ്കിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിലും ഭാരതീയർക്ക് വിസ വേണ്ടിയിരുന്നു. ഇപ്പോൾ വേണ്ട, പല രാജ്യങ്ങളിലേക്കും വേണ്ട. അവിടെ എൻട്രിയിൽ സീൽ ചെയ്ത് തരും. ഭാരതത്തിൽ നിന്നാണ് അറിഞ്ഞു കഴിഞ്ഞാൽ ചോദ്യമില്ല, ഉടനെ സീൽ ചെയ്ത് തരും. പല രാജ്യം, എല്ലാ രാജ്യങ്ങളിലും അല്ല, പല രാജ്യങ്ങളിലും. അങ്ങനെ നമുക്ക് പോവാം. ഇതിലിപ്പോൾ എന്തൊരു കളവിൻ്റെ വിഷയം വരുന്നതെന്ന് മനസ്സിലായില്ല. പൗരത്വ ബില്ലിനെക്കുറിച്ചൊന്ന് വിശദമായി പറഞ്ഞു തരുമോ? ഏതായാലും പൗരത്വ ബില്ലിനെ കുറിച്ച് വിശദമായി പറഞ്ഞുതരാൻ അറിയില്ല. വിശദമായി പറയാം, വിശദമായി പറയാൻ അറിയില്ല. അതുകൊണ്ട് പൗരത്വ ബില്ലിപ്പം നിലവിലില്ല. നമ്മുടെ മാധ്യമങ്ങളും നിയമവ്യവസ്ഥയെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന പലരും തെറ്റിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോഴും പൗരത്വ ഭേദഗതി ബിൽ, പൗരത്വ ഭേദഗതി ബിൽ എന്ന് പറയുക. പറയാൻ പാടില്ല. December 29 വരെ പറയാമായിരുന്നു പൗരത്വ ഭേദഗതി ബിൽ എന്ന് പറയാമായിരുന്നു. എന്നാൽ ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയനുസരിച്ച് ഒരു ബിൽ ലോക്സഭ, രാജ്യസഭ എന്നിവ പാസ്സാക്കുകയും, നാലും ബില്ല് തന്നെയാണ്, ആക്റ്റാവില്ല, അങ്ങനെ ഭൂരിപക്ഷത്വരെ പാസ്സാക്കി എന്നുള്ള രേഖയോടുകൂടി ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ മുമ്പാകെ അത് എത്തുകയും രാഷ്ട്രപതിയുടെ ഓഫീസ് അതിനെക്കുറിച്ച് പഠിക്കും. രാഷ്ട്രപതി നേരെ പെന്ന് കൊടുത്ത് ഇരിക്കുകയല്ല ഒപ്പിടാൻ. അങ്ങനെ ഒപ്പിട്ട കേസൊക്കെ ഉണ്ട് ഭാരതത്തിൽ. ഒരു കാർട്ടൂൺ ഇപ്പോഴും മനസ്സിൽ വരികയാണ്, ഒരു കാർട്ടൂൺ ഇപ്പോഴും മനസ്സിൽ വരികയാണ്. ബാത്ത് ടബിൽ കിടക്കുന്നു പ്രസിഡൻ്റ്, നല്ല പതയുണ്ട് നിറയെ. ആ പതേൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട്, ആ കൈ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ വളഞ്ഞ് പുറത്തേക്ക് പോയിട്ട് പെന്നുണ്ട് കയ്യിൻ്റെ അറ്റത്ത്, ആ കൈ ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുക.
പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ കാർട്ടൂണായിരുന്നു ഇത്. പറയുമ്പോൾ തന്നെ പലർക്കും ഓർമ്മയുണ്ട്. പുറത്ത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നിൽക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കടലാസാണുള്ളത്. അതിൽ ഈ വളഞ്ഞ കൈ ഒപ്പിടുകയാണ്. അദ്ദേഹം കാണുന്നില്ല, അദ്ദേഹം ബാത്ടബ് കിടക്കുകയാണ് പതേൻ്റെ നടുക്ക്. എന്നിട്ട് ചോദ്യമുണ്ട്, മാം എനിത്തിങ് മോർ ടു സൈൻ, ഇനി വല്ലത് ഒപ്പിടണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ സാമാന്യമായി ഒരു രാഷ്ട്രപതി ഒപ്പിടുന്നത് രാഷ്ട്രപതിയുടെ ഓഫീസിലൂടെയാണ്. ആ ഓഫീസ് ഇരു സഭകളും പാസാക്കിയ ബില്ലിനെ കൂലങ്കഷമായി പഠിച്ച് ഭരണഘടനാ വിരുദ്ധമായി അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് അവരുടെ നിയമജ്ഞർ രേഖപ്പെടുത്തിയ ശേഷമാണ് ഒപ്പിടാൻ പോകുന്നത്. രാഷ്ട്രപതി ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അത് നിയമമായി. അതുകൊണ്ട് ഡിസംബർ 29-ാം തീയതി നമ്മുടെ രാഷ്ട്രപതി ഒപ്പിട്ടത് കൊണ്ട് ഇപ്പോൾ പൗരത്വ ഭേദഗതി ബിൽ നിലവിലില്ല. ഇനി പുതിയ ഏതെങ്കിലും ബില്ല് സഭയിൽ വന്നാൽ അത് ബില്ലാവും. ആക്റ്റാണ്, നിയമമാണ്. അവിടെ ദയവ് ചെയ്ത് ഇത്തരം വാക്കുകൾ തെറ്റായിട്ട് ഉപയോഗിക്കരുത്. പലരും ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബിൽ ബിൽ ബില്ലിന്. അതൊരു ബില്ല, അതത്ര നല്ല ബില്ലല്ല. ഇതെന്താണത്? എന്തെല്ലാം കോലാഹലമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? എന്തെല്ലാം കോലാഹലങ്ങൾ! ചിന്തിക്കുക, വളരെയധികം. കഴിഞ്ഞ മാസം പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും ഇത് പാസാക്കി. പ്രസിഡൻറ്റിൻ്റെ ഒപ്പ് വന്നു. ആ സമയത്ത് നമ്മൾ തിരുവനന്തപുരത്ത് ഒരു പ്രഭാഷണ പരമ്പരയിലായിരുന്നു. പെട്ടെന്ന് തന്നെ കേട്ട വാർത്ത, ജാമിയ മിലിയ സർവകലാശാലയിൽ പോലീസ് നടപടിയെ തുടർന്ന്, ഈ പോലീസ് നടപടി എന്നുള്ളത് പോലും മാധ്യമങ്ങൾ മാറ്റിയിട്ടോ, പോലീസ് അതിക്രമാക്കി മാറ്റി. അതിക്രമം പോലീസിൻ്റെ അല്ല, പോലീസ് നടപടിയാണ്. അതിക്രമം സമരക്കാർ ചെയ്തതാണ്, അതിരിക്കട്ടെ. വാക്കുപോലും എങ്ങനെ മാറ്റി വളയ്ക്കുന്നു എന്നുള്ളതാണ്. രണ്ടു പേര് വിദ്യാർത്ഥികൾ മരിച്ചു, ആകെ കോലാഹലായി. പ്രതീകാത്മകമായ മയ്യത്ത് നമസ്കാരം നടന്നു. ഈ മയ്യത്ത് നമസ്കാരം നടത്തിയവർക്ക് ഇസ്ലാമിൻ്റെ ആചാരത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അവരത് ചെയ്യാൻ പാടില്ല. കാരണം മരിച്ചുപോയൊരാളുടെ ജീവൻ്റെ ഉയർച്ച പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ജീവൻ ഉയർച്ച നൽകണമേ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അയാൾക്ക് ഉയർന്ന ഗതി നൽകണമേ, സ്വർഗത്തിൽ സ്ഥാനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ പ്രാർത്ഥിച്ചതിനും പ്രവർത്തിച്ചതിനും എനിക്കും പ്രതിഫലം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു മതപരമായ ചടങ്ങാണ് മയ്യത്ത് നമസ്കാരം. അത് ശവശരീരം മുമ്പിലില്ലാതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ രാജ്ഭവൻ്റെ മുമ്പിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസത്തിന് പോലും വിരുദ്ധമാണ്. തുടർന്ന് എന്തെല്ലാം നടന്നു നമ്മുടെ നാട്ടിൽ! ഭരണഘടനയ്ക്കനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒത്തൊരുമിച്ചിരുന്നിട്ട് നിയമത്തിനെതിരായിട്ട് സംസാരിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുക. ചിന്തിക്കുക, എവിടെ എത്തി നമ്മൾ! മുക്കില് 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 സമ്മേളനങ്ങളിൽ അസത്യ പ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ. വെറും ഒരു A4 ഷീറ്റിൽ അടിക്കാനുള്ള അത്ര വലുപ്പമേ ഉള്ളൂ ഈ 2019 പൗരത്വ ഭേദഗതി അവതരിപ്പിക്കപ്പെട്ട ബില്ലായാലും പാസാക്കപ്പെട്ട ആക്റ്റായാലും. അത്ര ചെറുതാണ്. അതൊന്ന് വായിച്ചു നോക്കാൻ ഇംഗ്ലീഷ് അറിയുന്ന, ഹിന്ദി അറിയുന്ന ആർക്കും സാധിക്കും. ഒറ്റ പേജിലേ ഉള്ളൂ. അതിലേതെങ്കിലും മതത്തിനെ സംബന്ധിച്ച് ദോഷകരമായി
ഒരു പരാമർശം ഉണ്ടെങ്കിൽ ആരാണെന്ന് വെച്ചാൽ ചൂണ്ടിക്കാണിക്കട്ടെ. ഒരു പരാമർശം, ഒരു വാക്ക്, ഒരു വാചകം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ദോഷകരമാകുന്ന രീതിയിൽ അതിലില്ല എന്നുള്ളതാണ് വസ്തുത. ആകെ അതിൽ അതിൻ്റെ പ്രവൃത്തി എന്നുള്ളത് രണ്ടാണ്. ഒന്ന്, ഭാരതത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന മതരാഷ്ട്രങ്ങൾ, ഭാരതത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന മതരാഷ്ട്രങ്ങൾ മൂന്നാണ്, പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും. ഈ മൂന്ന് രാഷ്ട്രങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾ, ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ബുദ്ധിസ്റ്റ്, ജൈൻ, ഈ ആറ് വിഭാഗക്കാർ. എന്തുകൊണ്ട് ഈ ആറ് വിഭാഗക്കാർ? ഇവരാണ് അവിടുത്തെ ന്യൂനപക്ഷം. മതരാഷ്ട്രങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ മതപീഡനമേറ്റ് ലക്ഷക്കണക്കിന് പേര് കൊല്ലപ്പെട്ടും ബലാത്സംഗം ചെയ്യപ്പെട്ടും സർവസ്വവും വിട്ട് ഓടിപ്പോരേണ്ടി വന്നിട്ട് സർവസ്വവും വിട്ട് ഓടിപ്പോരേണ്ടി വന്ന എല്ലാം എല്ലാം ഉപേക്ഷിച്ച് അഭയാർത്ഥികളായി ഭാരതത്തിലേക്ക് ഓടിപ്പോരേണ്ടി വന്ന ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഓടിപ്പോരേണ്ടി വന്ന ഈ ആറ് വിഭാഗക്കാർ പീഡനം സഹിക്കവയ്യാതെ ഓടി വന്നവർ, അങ്ങനെയുള്ളവരിൽ 2014 ഡിസംബർ 31 മുമ്പ് വന്നവർക്ക് ഭാരതത്തിൽ പൗരത്വം നൽകാം. ഒരു വകുപ്പ്. രണ്ട്, 1955 പൗരത്വ നിയമമനുസരിച്ച് പല രീതിയിൽ നമുക്ക് ഇന്ത്യൻ പൗരന്മാരാവാം. അതിൽ സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ എന്നുള്ള ആ വകുപ്പിൽ നാച്ചുറലൈസേഷന് 11 കൊല്ലം ഭാരതത്തിൽ താമസിച്ചാൽ മാത്രമേ സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ കിട്ടൂ. അത് ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഈ ആറ് വിഭാഗക്കാർക്ക് 5 വർഷമാക്കി ചുരുക്കി. ഇത് രണ്ടു മാത്രമാണ് ഈ ഭേദഗതി നിയമത്തിലൂടെ വന്നത്, വേറെ ഒരു വസ്തു വന്നിട്ടില്ല. ഇതിലെന്താണ് മറ്റേതെങ്കിലും മതത്തിന് ദോഷകരമായിട്ടുള്ളത്? ഒരു വാക്ക് പറയൂ. അപ്പോൾ ഉന്നയിക്കപ്പെടുന്ന ചോദ്യം, ഒന്ന്, എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങളെ ഒഴിവാക്കി? മറുപടി, അത് മുസ്ലിം രാഷ്ട്രങ്ങളാണ്. മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് ഓടി വരുന്ന മുസ്ലിങ്ങൾ മതപീഡനമേറ്റ് ഓടി വരുന്നവരല്ല, മറിച്ച് അവിടുത്തെ ദാരിദ്ര്യം കൊണ്ട്, ഭാരതത്തിലെ സമ്പന്നത കൊണ്ട് ഉയർന്ന സാമ്പത്തിക സാമൂഹിക സ്ഥിതി നേടാമെന്നാഗ്രഹിച്ചു വരുന്നവരാണ്. അവർക്ക് പൗരത്വം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അവർക്ക് പൗരത്വം വേണമെങ്കിൽ ഓൾറെഡി ഇവിടെ നിലവിലുള്ള നിയമമനുസരിച്ച് പൗരത്വം നേടാം. അതായത് 11 കൊല്ലം നാച്ചുറലൈസേഷന് കാലം കാത്തിരിക്കണം. ആ 11 കൊല്ലത്തിനടുത്തേക്ക് ഏടാകൂടമൊന്നും ഉണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. നിയമ ലംഘനം നടത്തരുത്, കേസിൽ കുടുങ്ങരുത്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇപ്പോൾ ഉള്ള നിയമം അവർക്ക് ബാധകമാണ്, അവർക്ക് പൗരത്വം ലഭിക്കും. അപ്പോൾ ഉയരുന്ന രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് മ്യാൻമറിൽ നിന്ന് വരുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് ഈ പൗരത്വം കൊടുക്കുന്നില്ല? മറുപടി, മ്യാൻമർ മതരാഷ്ട്രമല്ല. മ്യാൻമർ മതരാഷ്ട്രമല്ല. മതരാഷ്ട്രമായിരുന്നെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തിരിച്ച് മറ്റൊരു ചോദ്യം ചോദിക്കണം. ആ ചോദ്യം ഇതാണ്, നേപ്പാളിൽ നിന്ന് ഭൂട്ടാനിലേക്ക് പ്രവേശിച്ച് അവിടുത്തെ വംശീയ പ്രശ്നം കൊണ്ട് ഗത്യന്തരമില്ലാതെ അഭയാർത്ഥികളായി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ഓടിപ്പോയ, മാവോ വിപ്ലവത്തെ തുടർന്ന് നേപ്പാളിൽ നിന്ന് അഭയാർത്ഥികളായി ഓടിപ്പോയ, പട്ടാള വിപ്ലവത്തെ തുടർന്ന് നേപ്പാളിൽ നിന്ന് അഭയാർത്ഥികളായി പോയവരുടെ എണ്ണവും, ശ്രീലങ്കയിലെ പ്രശ്നങ്ങൾ കാരണം അവിടുന്ന് അഭയാർത്ഥികളായി വന്നവരുടെ എണ്ണവും നോക്കുകയാണെങ്കിൽ ലക്ഷങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾക്ക് ഈ നിയമം അനുസരിച്ച് പൗരത്വം കൊടുക്കുന്നില്ല? അങ്ങനെ അവർക്കും കൊടുക്കണ്ടേ? 160,000-ത്തിലധികം പേരാണ് 1991 മുതൽ 95 ഭൂട്ടാനിൽ നിന്ന് അഭയാർത്ഥികളായി വന്നത്. അവർ ഭൂട്ടാനീസ് അല്ല, നേപ്പാളീസ്, ഭൂട്ടാനിൽ കയറി അവിടുന്ന് വന്നതാണ്. എന്തുകൊണ്ട് അവർക്ക് അഭയാർത്ഥിത്വം കൊടുത്തില്ല, പൗരത്വം കൊടുത്തില്ല? കാരണം അതൊന്നും മതരാഷ്ട്രങ്ങളല്ല. അതുകൊണ്ട് ഇവിടെ
അസത്യവും പ്രചരിപ്പിച്ച് വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ച് രാഷ്ട്രവിധ്വംസക പ്രവർത്തനത്തിന് നോക്കുന്നവർ, അവർ ആത്മവിനാശത്തിൻ്റെ വഴിയാണ് ചെയ്യുന്നത്. അതിലുപരി താൽക്കാലിക കാര്യലാഭം വിചാരിച്ച് മതപ്രീണനത്തിന് വേണ്ടി വ്യാജപ്രചരണത്തിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയക്കാർക്ക് നിസ്സംശയം പറയാം, നാളെ നഷ്ടമേ സംഭവിക്കൂ. അവരുടെ അണികളായി പ്രവർത്തിച്ചിരുന്ന മതത്തിൽപ്പെട്ട വ്യക്തികൾ നഷ്ടപ്പെടുന്ന അവസ്ഥ നാളെ സംഭവിക്കും, സംശയമില്ല. അതുകൊണ്ട് വ്യാജപ്രചരണം നിർത്തി സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ വഴിക്ക് രാഷ്ട്രത്തിലെ പൗരന്മാരായിട്ട് നമുക്ക് ഉയരാം എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയുന്നുള്ളൂ. ഒരു ഒന്നര മിനിറ്റ് അധികം എടുത്തിട്ടുണ്ട്, സാരല്ല, ഉപസംഹരിക്കാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.